Hare Krishna, Hare Krishna, Krishna Krishna, Hare Rama, Hare Rama, Hare Krishna, Hare Krishna, Krishna Krishna, Hare Rama, Hare Rama, Hare Krishna, Hare Krishna, Krishna Krishna, Hare Rama, Hare Rama, Rama Hare Hare Krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തർക്കും സ്വാഗതം. എല്ലാവർക്കും നമ്മൾ ഇന്നലെ 10-ാം അധ്യായം മുഴുവനും കണ്ടു. ഭഗവാൻ എന്താ പറഞ്ഞത്? ഭഗവാന്റെ ചെറിയൊരു അംശം കൊണ്ടാണ് ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത് എന്നുള്ള ആ ഭഗവാനെ കുറിച്ചുള്ള ആ സത്യം, അതീവ രഹസ്യമായിട്ടുള്ള ആ സത്യം പറഞ്ഞു തന്നു. ദേവന്മാർക്കോ മഹർഷിമാർക്കോ പോലും ഭഗവാനെ അറിയാൻ സാധിക്കില്ല. ഭഗവാനാണ് ആദിമൻ. ഭഗവത്ഗീതയുടെ സത്ത് എന്ന് പറയാവുന്ന ആ ചതുശ്ലോകി ഗീത നമ്മൾ കണ്ടു. എന്താ അതില് 4 ശ്ലോകങ്ങളിലായിട്ട് ഭഗവാൻ പറഞ്ഞത്? എല്ലാറ്റിൻ്റെയും ഉറവിടം അത് ഭഗവാനാണ്. ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാര് എപ്പോഴും ആനന്ദിക്കുന്നു. തുഷ്യന്തിച രമന്തിച. അല്ലെ, ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധി ഭഗവാൻ തന്നെ നൽകും ഒരു ഭക്തന്. ഹൃദയത്തില് ജ്ഞാനദീപം തെളിയിച്ചിട്ട് അജ്ഞാന അന്ധകാരത്തിനെയൊക്കെ അകറ്റും. അപ്പൊ പിന്നെ എല്ലാം അറിഞ്ഞ ആ അർജുനൻ എങ്ങനെയാണ് ഭഗവാനെ അംഗീകരിച്ചത് എന്നും ഭഗവാന്റെ വിഭൂതികളും ഒക്കെ നമ്മൾ അധ്യായത്തിൽ കണ്ടതാണ്. അപ്പൊ മനുഷ്യ ജന്മത്തിന്റെ പരിപൂർണത അതെന്താണ്, അല്ലെങ്കിൽ ധർമ്മം എന്താണ് എന്ന് തിരിച്ചറിഞ്ഞിട്ട് ഭഗവത് പ്രാപ്തിക്കായിട്ട് നമ്മൾ ജീവിക്കുക. അർജുനൻ എന്താ പറഞ്ഞത്? പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യമാതിദേവമജം വിഭും. അല്ലെ, അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്, അങ്ങ് പരമമായ ധാമമാണ്, പവിത്രമായതാണ്, നിരപേക്ഷ തത്വമാണ്, അഭൗതികനാണ്, ശാശ്വതനുമാണ് അങ്ങ്. അല്ലേ, ഭഗവാന്റെ ആ സർവജ്ഞത്വം ബോധ്യപ്പെട്ടു അർജുനന്. ഈ വിശ്വം തന്നെ ആയിരിക്കുന്ന ആ പരമാത്മാവിനെ കാണാനുള്ള ആ അർജുനന്റെ ആഗ്രഹത്തെ ഭഗവാൻ കുറച്ച് സമയത്തേക്ക് സാധിച്ചു കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് ഈ അധ്യായത്തിന് വിശ്വരൂപ ദർശന യോഗം എന്ന് പേര്. ഈ പ്രപഞ്ചം മുഴുവനും ആ പരമാത്മാവ് തന്നെ എന്നുള്ള ആ ഭഗവാന്റെ വാക്കിനെ അനുഭവിച്ചറിയുന്ന ഒരു സാധകന് താനെന്ന വ്യക്തിബോധം തന്നെ ഇല്ലാതാവുകയാണ് ചെയ്യുക. അങ്ങനെ അതൊരു യോഗമായിട്ട് മാറും.
ഇത്രയും അധ്യായങ്ങള് നമ്മൾ ശ്രദ്ധയോടെ ശ്രവിച്ചു അല്ലെ? അങ്ങനെയുള്ള ഒരു സാധകന്റെ ഉള്ളിലുണ്ടാകുന്ന അനുഭവങ്ങള്, അതാണ് ആദ്യത്തെ ശ്ലോകത്തില് അർജുനനിലൂടെ നമ്മൾ കേൾക്കാൻ പോകുന്നത്. ഭഗവാന്റെ ആ പരമ തേജസ് അത് നേരിൽ ഒന്ന് നേരിൽ കാണിക്കാമോ എന്ന് വിനയത്തോടെ അർജുനൻ ആവശ്യപ്പെടുകയാണ്. ഭഗവാൻ ആ ദിവ്യ ദർശനം അരുളാണ്. തന്റെ സർവേശ്വരത്വം അത് അസന്നിഗ്ധമായിട്ട് ഇവിടെ സ്ഥാപിക്കപ്പെടുകയാണ് ചെയ്യണത്. അപ്പൊ പിന്നീട് തന്റെ സർവാംഗ സുന്ദരമായിട്ടുള്ള മൂലരൂപം, അതായത് മനുഷ്യരൂപം, ഭുജങ്ങളായിട്ടുള്ള ആ രൂപം കാണിക്കുന്നുണ്ട്. പരിശുദ്ധ ഭക്തന് മാത്രമേ ഈ രൂപം കാണാനാവൂ എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോ ഭഗവാൻ ശ്രീകൃഷ്ണൻ എത്ര ശക്തിശാലിയാണ് എന്ന് ആർക്കാണ് അറിയാത്തത് അല്ലേ? ഒരു ഭക്തൻ ഭഗവാനിൽ യാതൊരു കുറവും കാണുന്നില്ല. അതാണ് ഇവിടെ നോക്കാൻ പോകുന്നത് നമ്മൾ. എന്താണ് ഇവിടെ, എന്തൊക്കെയാണ് ഈ ക്ലാസ്സിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നതെന്നാണ്. അപ്പൊ അധ്യായം 10 പുനരവലോകനം, റീക്യാപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൃഷ്ണന്റെ വിഭൂതികള് കണ്ടു അല്ലെ? ഇപ്പോ തന്റെ വിശ്വരൂപം കാണിക്കാൻ ഇപ്പോ ഇവിടെ കൃഷ്ണനോട് ആവശ്യപ്പെടാണ് അർജുനൻ. ഒരു വ്യക്തി അത്ഭുതങ്ങളൊക്കെ പ്രകടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ മാനുഷികൻ തന്നെ ആയിരിക്കും. അങ്ങനെയുള്ള ഒരാളെ ദൈവമായി സ്വീകരിക്കണം അല്ലെ? അപ്പോ ഭഗവാനെ മനസ്സിലാക്കാനുള്ള ശരിയായ മാർഗം എന്താണ്? അത് 1 മുതൽ 4 വരെയുള്ള ശ്ലോകങ്ങളിൽ നമുക്ക് കാണാം. കൃഷ്ണന്റെ വിശ്വരൂപത്തെക്കുറിച്ചുള്ള വിവരണം അതിവിടെ തരുന്നുണ്ട്. ഗ്രൂപ്പ് പ്രവർത്തനമായിട്ട് വിശ്വരൂപം ഭഗവാന്റെ മറ്റു രൂപങ്ങളിൽ നിന്ന് എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു, അതാണ് ഗ്രൂപ്പായിട്ട് നമ്മൾ ഈ ക്ലാസ് കഴിയുമ്പോൾ ചർച്ച ചെയ്യണത്. കീർത്തന ഇടവേള. അർജുനന്റെ വിശ്വരൂപത്തെക്കുറിച്ചുള്ള ദർശനം സഞ്ജയൻ വിവരിക്കുന്നത് കാണാം. ഹോം അസസ്മെന്റ് എന്താണ്? എന്തുകൊണ്ടാണ് വിശ്വരൂപം അർജുനനോട് കാണിച്ചത് എന്ന് വിശദീകരിക്കണം. 3 മുതൽ 8 വരെയുള്ള ശ്ലോകങ്ങളെ ആസ്പദമാക്കിയിട്ട് നമ്മൾ അത് ചർച്ച ചെയ്യണം. മുൻ അധ്യായത്തിലേക്കുള്ള ലിങ്ക് എന്താണ്? 10-ാം അധ്യായത്തിലെ കൃഷ്ണന്റെ വാക്കുകൾ കേട്ട് എൻ്റെ ഒരു ശകലം കൊണ്ട് അല്ലയോ, എൻ്റെ ഒരു കണിക കൊണ്ട് ആണ് ഈ മുഴുവൻ പ്രപഞ്ചത്തിലും വ്യാപിച്ചിട്ട് അതിനെ നിലനിർത്തുന്നത് എന്ന് ഭഗവാൻ പറഞ്ഞു 10:42. ഭഗവാന്റെ എല്ലാ വ്യാപകമായ രൂപവും അല്ലെ, വിശ്വവ്യാപ്തമായിട്ടുള്ള രൂപം കാണാൻ അർജുനൻ ആഗ്രഹിക്കുകയാണ്. ഈ 11-ാം അധ്യായത്തില് കൃഷ്ണൻ സ്വയം പരമാത്മാവാണെന്ന് തെളിയിക്കുകയും ദൈവമാണെന്ന് അവകാശപ്പെടുന്ന ഏതൊരാളോടും വിരാട് രൂപം കാണിക്കേണ്ടതിന്റെ മാനദണ്ഡം സ്ഥാപിക്കുകയും ചെയ്യും. പിന്നെയോ 1 മുതൽ 4 വരെയുള്ള ശ്ലോകങ്ങളില് അർജുനന്റെ അഭ്യർത്ഥനയാണ്. 5 മുതൽ 8 വരെയുള്ള ശ്ലോകങ്ങളിലെ വിശ്വരൂപത്തെക്കുറിച്ചുള്ള കൃഷ്ണന്റെ വിവരണമാണ്. ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കും. ആദ്യം തന്നെ വിശ്വരൂപം കാണിക്കണില്ല ഭഗവാൻ, ആദ്യം ഒരു ഇൻട്രോ കൊടുക്കും, പിന്നീടാ കാണിക്കാം. ഈ വിഭാഗത്തിന്റെ പ്രായോഗിക പ്രയോഗം: ഭഗവാന്റെ കാരുണ്യത്താൽ ഒരാൾ ഭഗവാന്റെ സ്വഭാവം മനസ്സിലാക്കുന്നു അല്ലേ? ഭഗവാന്റെ ആ സർവജ്ഞത്വം നമ്മളിപ്പോ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. രഹസ്യതമമായിട്ടുള്ള ആ അറിവുകളൊക്കെ വെളിപ്പെടുത്തി തരുന്നുണ്ട്. 1-ാമത്തെ ശ്ലോകം. അർജുന ഉവാച മദനുഗ്രഹായ പരമം ഗുഹ്യമധ്യാത്മസംജ്ഞിതം യത്യോക്തം വജസ്തേന മോഹോയം വിഗതോ മമ. കൃഷ്ണന്റെ കൃപയെ അർജുനൻ അംഗീകരിക്കുകയാണ്. അർജുനൻ പറഞ്ഞു, പരമഗുഹ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ തീർന്നിരിക്കുന്നു. അപ്പൊ അർജുനൻ കൃഷ്ണന്റെ കൃപ എനിക്ക് ഉണ്ടായിട്ടുണ്ട് എന്ന് അംഗീകരിക്കുകയാണ്. അപ്പൊ കൃഷ്ണന്റെ വിഭൂതികളെ കുറിച്ചുള്ള ഏറ്റവും രഹസ്യാത്മകമായ അറിവ് കേൾക്കുന്നതിന്റെ ഫലം ഒരുവന്റെ എല്ലാ മിഥ്യാധാരണകളും ഇല്ലാണ്ടാവണു അല്ലെ? ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച്, ആ ഭഗവാന്റെ ആ അചിന്ത്യ ശക്തികളെ കുറിച്ചൊക്കെ മനസ്സിലാക്കി കഴിയുമ്പോൾ മിഥ്യാധാരണകള്, സംശയങ്ങള് ഒക്കെ ദൂരീകരിക്കപ്പെടും. കൃഷ്ണൻ ഒരു സാധാരണ സുഹൃത്തോ മനുഷ്യനോ ആണെന്ന മിഥ്യാധാരണ ശരിയല്ല അല്ലേ? എല്ലാറ്റിന്റെയും ഉറവിടം കൃഷ്ണനാണ് എന്ന് നമ്മൾ അറിയണം. അത് നമ്മളിപ്പോ മനസ്സിലാക്കി. ആ കൃഷ്ണൻ എല്ലാ കാരണങ്ങളുടെയും കാരണക്കാരനാണ്
എല്ലാവരുടെയും ഹൃദയത്തിൽ പരമാത്മാവായിട്ട് സന്നിഹിതനാണ്. ഇപ്പൊ എല്ലാവരുടെയും ഉള്ളിൽ അന്തര്യാമിയായിട്ട് വസിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ അർജുനന് എന്തായിരുന്നു വ്യാമോഹം? ഞാൻ വധിക്കുന്നു, എന്നാൽ വധിക്കപ്പെടുന്നു എന്നായിരുന്നു. അപ്പൊ അതൊക്കെ ഒരു വ്യാമോഹം. ഇപ്പോ ഈ ഭൗതിക വിദ്യകളിലൊക്കെ അഗ്രഗണ്യനായിട്ടുള്ള അർജുനനാണ് അല്ലെ. ആ വിദ്യ നേടിയപ്പോഴൊന്നും നേടാത്ത ഒന്ന് ഈ അധ്യാത്മ വിദ്യയിലൂടെ അർജുനന് ഇപ്പൊ ലഭിച്ചിരിക്കുകയാണ്. അങ്ങനെ അനുഗ്രഹിച്ചു എന്ന് പറയാണ്. ഇപ്പൊ ഈ ഇത്രയും കഴിഞ്ഞ 10 അധ്യായങ്ങളിലൂടെ ഭഗവാൻ ആ ആത്മജ്ഞാനം പകർന്നു കൊടുത്തു അല്ലെ. അങ്ങനെ കർമ്മോന്മുഖനാക്കുകയാണ് അർജുനനെ ചെയ്യുന്നത്. രഹസ്യമായിട്ടുള്ളത് എന്ന് പറഞ്ഞാല് അതിന് അർഹതയുള്ളവർക്ക് മാത്രം കേൾക്കാൻ കഴിയുന്നത് എന്നാണ്. വാക്കുകള് ഈ പറഞ്ഞ ആ ഭഗവാന്റെ ആ നിർദ്ദേശം അല്ലെങ്കിൽ സന്ദേശം കേട്ടിട്ട് തന്നെ വ്യാമോഹമൊക്കെ തീർന്നു. അപ്പോൾ പിന്നെ അത് പ്രായോഗികമാക്കിയാലത്തെ കാര്യം അല്ലെ. ഇപ്പൊ സാധന ശ്രദ്ധയോടെ ചെയ്തു കഴിഞ്ഞാല് സഫലത ഉറപ്പാണ്. ഇപ്പൊ എന്റെ മമതാമോഹം എല്ലാം ഇല്ലാതായിരിക്കുന്നു, ഇപ്പൊ മനസ്സ് സ്വസ്ഥമായിരിക്കുന്നു എന്ന് അർജുനൻ പറഞ്ഞു. കൃഷ്ണൻ തന്നെയാണ് സർവകാരണങ്ങൾക്കും കാരണം. പരമാത്മരൂപേണ ഇല്ല, ചരാചരാത്മാവാണ് അല്ലേ ഭഗവാൻ. ചരങ്ങളിലും അചരങ്ങളിലും ഒക്കെ അന്തര്യാമിയായിട്ട് ഭഗവാൻ കുടികൊള്ളുന്നുണ്ട്. രണ്ടാമത്തെ ശ്ലോകം. ഭവാപ്യയൗ ഹി ഭൂതാനാം ശ്രുതൗ വിസ്തരശോ മായാ ത്വത്ത കമലപത്രാക്ഷ മാഹാത്മ്യമഭിചാവ്യയം. കമലപത്രാക്ഷ എന്നാ വിളിക്കണേ. ഭഗവാന്റെ കണ്ണുകളുണ്ടല്ലോ ഇങ്ങനെ കമല ദളം പോലെ ഇങ്ങനെ നീണ്ടിട്ടാ. എന്താ അങ്ങനെ നീണ്ടുപോയ? ഭക്തരെ നോക്കി നോക്കിയിട്ട് അല്ലേ. ചെവിയുടെ അവിടം വരെ നീണ്ടുപോയി ഭഗവാന്റെ കണ്ണുകള്. അപ്പോ അല്ലയോ കമലാക്ഷ, ജീവജാലങ്ങളുടെ ഉദയാസ്തമയങ്ങളെ കുറിച്ച് വിശദമായി ഞാൻ അങ്ങയിൽ നിന്ന് കേട്ടു കഴിഞ്ഞു. അങ്ങയുടെ വർണ്ണിച്ചു തീർക്കാനാവാത്ത വൈഭവങ്ങളെ ഞാൻ മനസ്സിലാക്കുകയും ചെയ്യുന്നു. എന്താ പറയണേ? ശ്രുതൗ വിസ്തരശോമയ എന്നാ പറയണേ. എന്റെ ആ ഇതൊക്കെ എനിക്ക് പറഞ്ഞു തരൂ, വിസ്തരിച്ച് പറഞ്ഞു തരൂ എന്നാ പറയണേ അല്ലെ. അങ്ങയിൽ നിന്ന് വിസ്തരിച്ച് കേട്ട് കഴിഞ്ഞു ഞാൻ. അതുകൊണ്ട് തന്നെ ഈ വൈഭവങ്ങള് അങ്ങയുടെ ആ സർവജ്ഞത്വം ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു എന്നാണ്. അപ്പൊ നമ്മള് ഇഷ്ടപ്പെടുന്ന മക്കളുടെ ഗുണഗണങ്ങള് എല്ലാവരും അറിയണമെന്ന് നമ്മൾ ആഗ്രഹിക്കും. അതുപോലെ ഭഗവാന്റെ ഗുണഗണങ്ങൾ എല്ലാവരും അറിയണമെന്ന് അർജുനൻ ആഗ്രഹിക്കുകയാണ്. ഒരു ബ്രഹ്മാണ്ട ശക്തി പ്രകടനാണ് ഇനിയിപ്പോ ഇവിടെ നടക്കാൻ പോകുന്നത്. ഈ പ്രപഞ്ച ഘടകങ്ങളുടെ ഉൽപ്പത്തിയും ലയവും ഒരിക്കലും കോട്ടം തട്ടാത്ത അങ്ങയുടെ മാഹാത്മ്യത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞതിൽ നിന്ന് അങ്ങയുടെ ഈ നിത്യമുക്ത സ്ഥിതിയും ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു എന്ന് അർജുനൻ ഇവിടെ സ്ഥാപിക്കുകയാണ്. ഈ പറഞ്ഞ കാര്യങ്ങള് ഭഗവാന്റെ അനുഗ്രഹത്താല് എനിക്കും അനുഭവിക്കാൻ കഴിയുമോ? അതാണ് അർജുനൻ 3-ാമത്തെ ശ്ലോകത്തിൽ ചോദിക്കുന്നത്. ഏവമേതദ് യഥാതത്വം ആത്മാനം പരമേശ്വര ദ്രഷ്ടുമിച്ഛാമി തേ രൂപമൈശ്വരം പുരുഷോത്തമ. അപ്പൊ കൃഷ്ണന്റെ വിശ്വരൂപം കാണാൻ അർജുനൻ ആഗ്രഹിക്കുകയാണ് അല്ലെ. അങ്ങ് പറഞ്ഞതൊക്കെ എനിക്ക് വിശ്വാസം തന്നെയാണ്, ഒട്ടും സംശയമില്ല. എന്നാല് അങ്ങീ പറഞ്ഞതൊക്കെ ഉണ്ടല്ലോ അത് നേരിൽ കാണിച്ചു തരാൻ സാധിക്കും എന്നുണ്ടെങ്കിൽ എനിക്കതിന് ആഗ്രഹമുണ്ട്. അങ്ങയുടെ ആ വിരാട് രൂപം ഉണ്ടല്ലോ അത് എനിക്ക് അതിനുള്ള യോഗ്യത ഉണ്ടെങ്കിൽ അങ്ങ് കാണിച്ചു തന്നോളൂ എന്നാണ്. അപ്പൊ എല്ലാവർക്കും കൃഷ്ണന്റെ ദൈവത്വം സ്ഥാപിക്കാൻ വേണ്ടി, എല്ലാവർക്കും അറിയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ആഗ്രഹം പ്രകടിപ്പിച്ചത്. മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ അയാൾക്ക് വ്യക്തിപരമായ ആഗ്രഹം ഒന്നുമില്ലെങ്കിലും കൃഷ്ണന്റെ വ്യക്തിപരമായ രൂപത്തിൽ ഭഗവാനെ കാണാൻ പൂർണ്ണ ആഗ്രഹമാണ്. കൃഷ്ണനെ ഇവിടെ പുരുഷോത്തമ എന്നാണ് അഭിസംബോധന ചെയ്യുന്നത്. പരമപുരുഷനായ ഭഗവാൻ അർജുനന്റെ ഹൃദയത്തെ അറിയുന്നു. അയാൾക്ക് കാണാൻ വ്യക്തിപരമായ ആഗ്രഹമില്ല. അപ്പൊ ഇവിടെ ഈ സെന്റൻസസ് കൊടുക്കുമ്പോണ്ടല്ലോ ചിലയിടത്തൊക്കെ ആ സെന്റൻസ് ശരിയാവില്ല. കാരണം എന്താന്ന് വെച്ചാല് ഇംഗ്ലീഷിലുള്ള ക്ലാസ്സിൽ നിന്ന് നമ്മൾ അത് ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുക ഗൂഗിള്. അപ്പൊ ഗൂഗിളിന് ചില വാക്കുകളൊക്കെ കൃത്യമായിട്ട് കൊടുക്കാൻ സാധിക്കാറില്ല. അത് നമ്മൾ തിരുത്തി വായിച്ചാൽ മതി കേട്ടോ. വഞ്ചകരെ ഒഴിവാക്കാൻ ഭാവിയില് ദൈവത്തിന്റെ അവതാരങ്ങളായി വേഷമിടുന്ന നിരവധി വ്യാജന്മാർ ഉണ്ടാകുമെന്നതിന് ഒരു മാനദണ്ഡം സ്ഥാപിക്കാൻ അർജുനൻ ആഗ്രഹിക്കുന്നു.
ഭാവിയില് ഞാനാണ് എന്താ പറയാ ആൾദൈവം എന്നൊക്കെ പറഞ്ഞു വരുന്നവര് അല്ലെ, വിശ്വരൂപം കാണിക്കൂ നിങ്ങള് എന്ന് പറയാം. കാണിക്കാൻ ഭഗവാന് മാത്രമേ സാധിക്കുള്ളൂ. അപ്പോ അർജുനൻ ഒരു ഉത്തരവാദിത്തം എന്ന നിലയിൽ കൃഷ്ണന്റെ പ്രസ്താവനയെ സാധൂകരിക്കാൻ ആഗ്രഹിക്കുന്നു. ഭാവിയിൽ കൃഷ്ണൻ സൈദ്ധാന്തികമായ തത്വശാസ്ത്രപരമായ മാത്രമല്ല, യഥാർത്ഥത്തിൽ തന്നെ അർജുനനോട് അവതരിപ്പിച്ചുവെന്ന് ഭാവിയിൽ ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ആളുകൾക്ക് ഭാവിയിൽ അറിയാം അല്ലെ ഭഗവാന്റെ ആ സർവേശ്വരത്വം. ഭഗവാന് മാത്രാണ് ഇങ്ങനെ വിശ്വരൂപം, ആ വിശ്വവ്യാപ്തമായിട്ട് പ്രപഞ്ചമാകെ നിറഞ്ഞു നിൽക്കുന്ന ആ രൂപത്തില് പ്രത്യക്ഷാവാൻ സാധിക്കുള്ളൂ എന്നുള്ളത്. ശ്രീല പ്രഭുപാദ് പറയും, ഈ ഭഗവത്ഗീതയിലുള്ളതിലുപരി ഈ ഭഗവാനെ അറിയാൻ വേറെ ഒന്നുമില്ല. അപ്പൊ നമ്മള് പ്രേമഭക്തിയോടെ ആ ഭഗവാനെ സേവിക്കുക, അത് മാത്രം ചെയ്താൽ മതി. നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള പരിപൂർണ ജ്ഞാനം ലഭിച്ചോളും. അപ്പോ ആ രൂപം, വിശ്വവ്യാപ്തമായിട്ടുള്ള ആ രൂപം ഉണ്ടല്ലോ, അത് കാണാനുള്ള അർഹതയുണ്ടോ എന്ന് അത് ഭഗവാനാണ് തീരുമാനിക്കുന്നത്. അതാണ് 4ാമത്തെ ശ്ലോകം പറയുന്നത്. മന്യസേ യദി തച്ഛക്യം മയാ ദൃഷ്ടുമിതി പ്രഭോ യോഗേശ്വര തതോ മേ ത്വം ദർശയാത്മാനമവ്യയം. പ്രഭോ, അങ്ങയുടെ വിശ്വരൂപം കാണാനുള്ള കരുത്ത് എനിക്കുണ്ടെന്ന് അങ്ങ് കരുതുന്നുവെങ്കിൽ, അല്ലയോ സർവയോഗേശ്വര, ദയവായി ആ നിസീമ വിശ്വരൂപം എനിക്ക് കാണിച്ചു തരേണമേ. അപ്പൊ അത്രയും വിനയാന്വിതനായിട്ട് അർജുനൻ പറയാണ് അല്ലെ, ഒരു ശിഷ്യൻ ഗുരുവിനോട് അപേക്ഷിക്കണം. അങ്ങനെ വരുമ്പോഴാണ്, ഒപ്പം നമുക്ക് അതിലുള്ള അർഹതയും ഉണ്ടാവണം. ആ അർഹത ഉണ്ടോന്ന് ഗുരു പരിശോധിക്കും. എനിക്ക് അതിന് കഴിവുണ്ടെങ്കിൽ, അത് ആ കപ്പാസിറ്റി ഉണ്ടെങ്കിൽ അതെനിക്ക് കാണിച്ചു തരൂ എന്നാണ് അർജുനൻ പറയണത്. അപ്പോ ശാരീരികവും മാനസികമായിട്ടുള്ള ഒരുക്കം വേണമല്ലേ. അത്ഭുതാവഹമായിട്ടുള്ള ഒരു രൂപമാണ് വരാൻ പോകുന്നത് മുമ്പില്. അപ്പോ സാധാരണ ദർശനമൊന്നും അല്ല. അപ്പൊ അതിനുള്ള യോഗ്യത എനിക്കുണ്ടോ എന്ന്, എനിക്ക് അങ്ങനെ യോഗ്യത ഉണ്ടെങ്കിൽ അങ്ങ് കാണിച്ചു തരണം, അർഹത ഉണ്ടെങ്കിൽ അത് തരണം എന്നാണ്. അപ്പൊ നമ്മൾ പറയും നമുക്ക് ഭഗവാനെ ദർശിക്കാൻ ആഗ്രഹമുണ്ടെന്ന്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? വർക്ക് ഇൻ സച്ച് എ വേ ദാറ്റ് കൃഷ്ണ വിൽ സീ യു എന്നാണ്. നമ്മളെ ഭഗവാൻ അറിയണം, ഭഗവാൻ കാണണം. ആ തരത്തിലായിരിക്കണം നമ്മളുടെ പ്രവർത്തനങ്ങള്, നമ്മളുടെ കർമ്മങ്ങള്. അങ്ങനെയുള്ള ഒരു ഭക്തനെ ഭഗവാൻ ഒരിക്കലും കൈവിടില്ല, മറക്കില്ല. ആ ഭഗവാന്റെ ഇപ്പോ എന്താ പറയാ, ഭക്തിയുത സേവനം എല്ലാവർക്കും ലഭിക്കില്ല എന്നാ പറയാ. എന്താ കാരണം? ഭക്തിയുത സേവനത്തിലൂടെ ഒരു ഭക്തൻ ഭഗവാനെ വിലയ്ക്ക് വാങ്ങുകയാണ് ചെയ്യണേ. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും ലഭിക്കുന്നതല്ല ഈ ഭക്തിയുത സേവനം. അപ്പോ നമ്മൾ അതിന് പാത്രമാവാൻ ഉള്ള അതിനുള്ള യോഗ്യത നേടണം. അതാ പറയണേ, നമ്മൾ അതിന് ആ തക്ക വർക്ക് ഇൻ സച്ച് എ വേ ദാറ്റ് കൃഷ്ണ വിൽ സീ യു. അല്ലെ, ഭഗവാൻ നമ്മളെ കാണണം, നമ്മളെ ഭഗവാനെ കാണാനല്ല. അതേ രീതിയിലായിരിക്കണം നമ്മളുടെ എല്ലാ കർമ്മങ്ങളും സെറ്റ് ചെയ്യേണ്ടത്. കൃഷ്ണന്റെ വിശ്വരൂപം കാണാൻ അർജുനൻ അപേക്ഷിക്കുകയും ഉത്തരവിടുകയും ചെയ്യുന്നില്ല അല്ലെ, ആജ്ഞാപിക്കല്ല ചെയ്യണ, റിക്വസ്റ്റ് ചെയ്യാ ചെയ്യണത്. ഭഗവാനെ കാണാനുള്ള യോഗ്യതകൾ എന്താ? ഭഗവാന്റെ കാരുണ്യത്താൽ വെളിപാട് കൊണ്ട് മാത്രം. അതിനാൽ അർജുനൻ ആവശ്യപ്പെടുകയും അപേക്ഷിക്കുകയും ചെയ്യുന്നു. ഉത്തരവുകളല്ല, മാനസിക ഊഹാപോഹങ്ങൾ കൊണ്ടോ ഭൗതിക ഇന്ദ്രിയങ്ങൾ കൊണ്ടോ സാധ്യമല്ല. നമ്മുടെ ഇന്ദ്രിയങ്ങളെ കൊണ്ടൊന്നും സാധ്യമല്ല അല്ലെ ഭഗവാന്റെ ആ വിശ്വരൂപം ദർശിക്കാന്നുള്ളത്. ആത്മീയ ഇന്ദ്രിയങ്ങൾക്കേ അത് ഗോചരമാവുള്ളൂ, മാംസചക്ഷുസ് കൊണ്ടൊന്നും സാധ്യല്ല. ജീവാത്മാവിന് അനന്തമായ ആത്മീയ തീപ്പൊരിയായി പരിധിയില്ലാതെ അനന്തതയെ അറിയാൻ കഴിയില്ല. അർജുനൻ തന്റെ പരിമിതികളെ ജീവനുള്ള അസ്തിത്വമായി അംഗീകരിക്കുകയും കൃഷ്ണന്റെ അമൂല്യമായ സ്ഥാനം അംഗീകരിക്കുകയും ചെയ്യുന്നു. അത ശ്രീകൃഷ്ണനാമാദി ന ഭവേദ് ഗ്രാഹ്യമിന്ദ്രിയൈ സേവോന്മുഖേ ഹി ജിഹ്വാദോ സ്വയമേവ സ്ഫുരത്യതാ. ഭക്തിരസാമൃത സിന്ധുവിലെ ധന്യമായിട്ടുള്ള ഒരു ശ്ലോകാണിത്. കൃഷ്ണനെ മൂർച്ചയുള്ള ഭൗതിക ഇന്ദ്രിയങ്ങളാൽ മനസ്സിലാക്കാൻ ആർക്കും സാധിക്കില്ല. എന്നാലോ ഭക്തർക്ക് അവർ ചെയ്യുന്ന അതീന്ദ്രിയമായ സ്നേഹസേവനത്താല് അതില് സന്തുഷ്ടനായിട്ട് ഭഗവാൻ തന്നെ അത് വെളിപ്പെടുത്തി കൊടുക്കുകയാണ് ചെയ്യുക ഭക്തർക്ക് എന്ന് ശ്രീല രൂപ ഗോസ്വാമി രചിച്ച ഭക്തി രസാമൃത സിന്ധുവിലെ ശ്ലോകമാണ്. അപ്പൊ ഭഗവാനെ യോഗേശ്വരൻ എന്ന അഭിസംബോധന ചെയ്യുന്നത് അനന്തമായതിന്
പരിമിതമായവയ്ക്ക് വെളിപ്പെടുത്താൻ കഴിയുന്ന ഭഗവാന്റെ അചിന്തനീയമായ ശക്തികളെ ചൂണ്ടിക്കാണിക്കാനാണ് ഭഗവാൻ യോഗേശ്വരനാണ് അല്ലെ. പല പല യോഗങ്ങള് ഭഗവാൻ അറിയാം അല്ലെ. ഭഗവാൻ അന്തരംഗ ശക്തി കൊണ്ട് എവിടെ വേണമെങ്കിൽ എപ്പോ വേണമെങ്കിലും അവതരിക്കാനും സാധിക്കും അല്ലെ. കൃഷ്ണാവബോധത്തിൽ പൂർണ്ണമായി കീഴടങ്ങുകയും അതീന്ദ്രിയമായ സ്നേഹ സേവനത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നത് വരെ കൃഷ്ണൻ സ്വയം വെളിപ്പെടുത്താൻ ബാധ്യസ്ഥനല്ല. ഇപ്പൊ നമ്മള് ഭഗവാന്റെ ആശ്രിതത്വം അല്ലെ, ശരണാഗതി ചെയ്യണം ഭഗവാനിലെ. അപ്പോഴാണ് ഇപ്പോ അർജുനൻ ഇതുവரைക്കും ശരണാഗതി ചെയ്തില്ല. അർജുനന് വിചാരം ഉണ്ടായിരുന്നു, ഞാൻ വില്ലാളി വീരനാണ്, എന്റെ കഴിവ് കൊണ്ട് തന്നെ ഏത് സന്നിഗ്ധ ഘട്ടങ്ങളെയും തരണം ചെയ്യാൻ സാധിക്കും എന്നൊക്കെ. പക്ഷെ അർജുനന് 2-ാം അധ്യായത്തിൽ നമ്മൾ കണ്ടു അല്ലെ, അർജുനന് ബോധ്യായി എന്റെ കഴിവ് കൊണ്ടൊന്നും ഈ ഘട്ടത്തിനെ തരണം ചെയ്യാനാവില്ല. അങ്ങനെ അർജുനൻ ശരണാഗതി ചെയ്യാണ് ഭഗവാനിലെ. 2:7 ശ്ലോകം, കാർപ്പണ്യ ദോഷോ ബഹദ സ്വഭാവ പൃച്ഛാമിത്വം, നമ്മൾ ആ ശ്ലോകം കണ്ടു. അപ്പൊ അതിൽ പറഞ്ഞു, ഭഗവാനെ എന്നെ ശിഷ്യനായി സ്വീകരിക്കൂ, ഞാൻ അങ്ങയുടെ ശരണാഗതിയിൽ വരാൻ ആഗ്രഹിക്കുകയാണ് എന്ന്. അങ്ങനെ ആ ശരണാഗതിയിൽ വന്നപ്പോഴാണ് ഭഗവാൻ ആ സ്നേഹ സേവനത്തിൽ ഏർപ്പെട്ടപ്പോഴാണ് കൃഷ്ണൻ സ്വയം എല്ലാം വെളിപ്പെടുത്തി കൊടുക്കുന്നത്. ഹരികൃഷ്ണ. 1 മുതൽ 4 വരെയുള്ള ഗ്രൂപ്പ് പ്രവർത്തനാണ്. ഒരു വ്യക്തി അത്ഭുത വിദ്യകളൊക്കെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ഭുതങ്ങൾ ദൈവമായിട്ട് അംഗീകരിക്കണം. അങ്ങനെയുള്ള ഒരാളെ ദൈവമായി സ്വീകരിക്കുന്നതിൽ എന്താണ് അപാകത എന്ന് വെച്ചാൽ അതിന്റെ സെന്റൻസിൽ കുറച്ച് ആ ഘടനയിൽ കുറച്ച് മാറ്റമുണ്ട് കേട്ടോ. ഇപ്പൊ പറയണത് അതീന്ദ്രിയമായിട്ടുള്ള ആ അത്ഭുതകരമായ വിസ്മയകരമായ ആ ദർശനമൊക്കെ തരാന് ആ ഒരു ഭഗവാന് മാത്രമേ സാധിക്കുള്ളൂ. അതിനെക്കുറിച്ച് അങ്ങനെ ആ ഭഗവാന്റെ ആ സർവജ്ഞത്വം നമ്മൾ സ്വീകരിക്കുന്നതിൽ എന്താണ് അപാകത എന്നാണ്. അപ്പൊ അതില് സാധാരണക്കാർക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല അല്ലെ. അമാനുഷികമായിട്ടുള്ള ഈ വിശ്വവ്യാപ്തമായിട്ടുള്ള നമ്മളിപ്പോ കാണാൻ പോകുന്ന ആ വിശ്വരൂപ ദർശനം, ആ വിരാട് രൂപം ഭഗവാന് മാത്രമാണ് കാണിച്ചു തരാൻ സാധിക്കുള്ളൂ. ആ അത്ഭുതം അതാണ് അവിടെ അത്ഭുത വിദ്യകൾ കാണിക്കുന്നതിനെ പറ്റിയിട്ട് പറയേണ്ടത്. കൃഷ്ണന്റെ രൂപം മനസ്സിലാക്കാനുള്ള ശരിയായ മാർഗം വിവരിക്കുക. അത് 1 മുതൽ 4 വരെയുള്ള ശ്ലോകങ്ങൾ നമ്മളിപ്പോ കണ്ടു. അതിലാണ് പ്രഭുപാദയുടെ ഭാവാർത്ഥത്തിൽ പരാമർശിച്ചിരിക്കുന്ന പോയിന്റുകളെ അടിസ്ഥാനമാക്കി നിങ്ങളുടെ വാദത്തെ പിന്തുണയ്ക്കുക. എന്താണ് പറയണേ? അതില് പറയണത് വിമർശിച്ചിരുന്ന പോയിന്റുകൾ നിങ്ങളുടെ വാദത്തെ, ഭഗവാന്റെ ആ വിശ്വരൂപം കാണണമെന്ന് നമ്മൾക്ക് ആജ്ഞാപിക്കാൻ അവകാശമില്ല അല്ലെ. ഇപ്പൊ ശിഷ്യൻ ഗുരുവിനോട് എന്തു വേണം? അപേക്ഷിക്കണം. ഒപ്പം എന്തു വേണം? നമുക്ക് അതിനുള്ള അർഹതയും കൂടെ ഉണ്ടാവണം അല്ലെ. എന്നാലാണ് അത് ഗുരു ടെസ്റ്റ് ചെയ്യും നമ്മളെ. എന്നിട്ടാണ് നമുക്ക് അതിന് കഴിവുണ്ടെങ്കിൽ അത് എനിക്ക് കാണാൻ ആഗ്രഹമുണ്ട്, എനിക്ക് കാണിച്ചു തരൂ എന്ന് വിനയത്തോടെ അഭ്യർത്ഥിക്കുമ്പോഴാണ് നമുക്കത് കാണിച്ചു തരുന്നത്. അപ്പൊ ശാരീരികവും മാനസികമായിട്ടുള്ള ഒരുക്കവും വേണം അതിന് അല്ലെ. സാധാരണ ദർശനം അല്ലാത്തത് കൊണ്ട് നമുക്കിപ്പോ ഇത് മാംസചക്ഷുസ് കൊണ്ട് കാണാൻ സാധിക്കുന്നതല്ല. അപ്പൊ അതിനൊരു പരിഭാഗം വരണം. അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിലാണ് നമുക്ക് ഈ കൃഷ്ണന്റെ രൂപം മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അതാണ് ശരിയായ മാർഗം. അപ്പൊ എന്താ മാർഗം ശരിയായിട്ടുള്ളത്? അപേക്ഷിക്കണം അല്ലേ. ഭഗവാനോട് അപേക്ഷിക്കുക. എന്നിട്ടോ നമുക്കതിന് നമ്മൾ അർഹതയുള്ളവരായി മാറും വേണം. എന്നാലാണ് നമുക്ക് ദർശനം തരുള്ളൂ. ഇനി 4 ശ്ലോകങ്ങളാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്, 5 മുതൽ 8 വരെയുള്ള ശ്ലോകങ്ങള്. അപ്പൊ അർജുനന്റെ അഭ്യർത്ഥന കേട്ടിട്ട് ഭഗവാൻ പറയാണ്, ശ്രീ ഭഗവാൻ ഉവാച പശ്യമേ പാർത്ഥരൂപാണി ശതശോധ സഹസ്രശ നാനാവിധാനി ദിവ്യാനി നാനാവർണാകൃതീനി ച. വിരാട് രൂപം കാണിക്കുന്നതിന് മുമ്പ് അതിനെ കുറിച്ചിട്ട് ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കുന്നുണ്ട്. നീ അത്ഭുത പരതന്ത്രനാവും, നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കില്ല എന്നൊക്കെ. എണ്ണമറ്റ ബ്രഹ്മാണ്ടങ്ങളും നാനാവിധ രൂപങ്ങളിലും ആകൃതികളിലും വർണ്ണങ്ങളിലും ഒക്കെയുള്ള, അതാ ഇവിടെ പറയണേ, നാനാവർണ ആകൃതി നീച്ച, നാനാവർണ്ണങ്ങളും ആകൃതികളിലുമുള്ള
ആ രൂപം ഉണ്ടല്ലോ, വിരാട് രൂപം, അത് നീ കണ്ടാലും, അങ്ങനെ പറയാണ്. ഭഗവാൻ അർജുനനെ അനുഭവിപ്പിക്കാൻ പോവാണ് ഇതൊക്കെ. താൻ കാണിക്കാൻ പോകുന്നതില് ഉണ്ടാവാൻ പോകുന്നവയെ പറ്റി പറയാണ്. 6-ാമത്തെ ശ്ലോകം. പശ്യാദിത്യാൻ വസൂൻ രുദ്രാൻ അശ്വിനൗ മരുതസ്തഥാ ബഹൂന്യ ദൃഷ്ടപൂർവാണി പശ്യാശ്ചര്യാണി ഭാരത. ഇപ്പൊ എന്താ പറയണേ ഭാരത ശ്രേഷ്ഠ, ഇതാ ആദിത്യർ, ഒരാദിത്യനല്ല, ഒരാദിത്യനെ തന്നെ, ഒരു സൂര്യനെ തന്നെ ഉച്ചനേരത്ത് നമുക്ക് കാണാൻ സാധിക്കില്ല അല്ലെ, കണ്ണഞ്ചി പോവും. അപ്പോഴോ ഇത് ഒരുപാട് ആദിത്യർ, ആദിത്യാൻ എന്നാ പറഞ്ഞു, പക്ഷെ ആദിത്യാൻ എന്നാ പറയണത്. കാണൂ, നീ ആദിത്യന്മാരെ കാണൂ. പിന്നെയോ വസൂൻ, വസുക്കള്, രുദ്രന്മാര്, അശ്വിനി ദേവന്മാര്, മരുത്തുക്കള്, ദേവതമാര് തുടങ്ങിയിട്ട് ഇതിനു മുമ്പ് മറ്റാരും കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത അത്യാശ്ചര്യങ്ങൾ പലതും ഇതാ നീ ദർശിച്ചോളൂ എന്നാണ്. കുറെ ആദിത്യന്മാര്, അഷ്ടവസുക്കള്, 11 രുദ്രന്മാര്, അശ്വിനി ദേവന്മാര്, ദേവമിത്രങ്ങളായിട്ടുള്ള 49 മരുത്തുക്കള്, ദേവതമാര്, പിന്നെ മുമ്പ് കണ്ടിട്ടില്ലാത്ത അത്ഭുത രൂപങ്ങളും അതിന്റെ പ്രവർത്തനങ്ങളും എല്ലാം നീ എന്റെ ശരീരത്തിൽ ഇപ്പൊ കാണാൻ പോകുകയാണ്, കണ്ടുകൊള്ളൂ എന്ന്. ഇപ്പൊ ഒരു സൂര്യന്റെ തേജസ് തന്നെ വലുതാണ് ഇരിക്കുമ്പോ അനേക സൂര്യന്മാരെയൊക്കെ എങ്ങനെയാ കാണുക അല്ലെ? അപ്പൊ എങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ആ തന്റെ വിശ്വരൂപത്തെ കാണാൻ ഒരുങ്ങിക്കോളൂ എന്ന് ഭഗവാൻ പറയാണ്. നീ റെഡി ആയിക്കോ അർജുന എന്ന് പറയാണ്. 7-ാമത്തെ ശ്ലോകം. ഈ ഹൈകഷ്ടം ജഗത് കൃഷ്ണം പശ്യാദ്യ സചരാചരം മമ ദേഹേ ഗുഢാകേശ യച്ഛാന്യദ്രഷ്ടുമിച്ഛസി. നീ ഇതാ കണ്ടോളൂ, നീ ഇച്ഛിക്കുന്ന രൂപം ഉണ്ടല്ലോ, അതിതാ നീ കണ്ടോളൂ. അല്ലയോ അർജുന, നീ കാണിക്കാൻ ഇച്ഛിക്കുന്നതെന്തും ഇപ്പോൾ തന്നെ എന്റെ ശരീരത്തിൽ കണ്ടുകൊള്ളൂ. നീ ഇപ്പോൾ കാണാൻ ആഗ്രഹിക്കുന്നത് മാത്രമല്ല, മേലിൽ കാണാൻ ആഗ്രഹിച്ചേക്കാവുന്നത് പോലും സർവചരാചരങ്ങളും ഇവിടെ ഒത്തിണങ്ങിയിരിക്കുന്നു. ഇപ്പൊ കാത്തിരിക്കൂ, എന്റെ ഈ ശരീരത്തിലുണ്ടല്ലോ എല്ലാം നിനക്ക് കാണാം, ഈ പ്രപഞ്ചം മുഴുവനും കാണാം എന്ന് അർജുനൻ പറയാണ്. വിശ്വം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന എന്റെ ശരീരത്തിൽ നിനക്ക് എല്ലാം കാണാം എന്ന് അർജുനന് ഒരു എന്താ പറയാ, ഒരു പ്രോമിസ് കൊടുക്കാണ്. അർജുനൻ സാധാരണ മനുഷ്യരാണ് അല്ലെ, സ്വയമേവ ഈ വിശ്വരൂപം കാണാനുള്ള പാകതയൊന്നും വന്നിട്ടില്ല. അപ്പോ ദിവ്യ ചക്ഷുസ് തരാം എന്ന് ഭഗവാൻ പറയാണ്. 8-ാമത്തെ ശ്ലോകം. നതു മാം ശക്യസേ ദ്രഷ്ടും അനേനൈവ സ്വചക്ഷുഷ ദിവ്യം ദദാമി തേ ചക്ഷു പശ്യമേ യോഗമൈശ്വരം. ഇപ്പോ ഈ രൂപം ഉണ്ടല്ലോ, ഈ വിരാട് രൂപം, ഇത് കാണാനേ വെറുതെ ഈ മാംസചക്ഷുസിനെ കൊണ്ട് ആവില്ല. ഇപ്പൊ ഓരോ സിനിമ 3D സിനിമ കാണാൻ പ്രത്യേക കണ്ണാടി ഉണ്ട് അല്ലെ, അതുപോലെ ഇത് 3D ഒന്നുമല്ല, 6Dയിലും ഒക്കെ മേലെയാ. അപ്പൊ ആ കണ്ണട ഞാൻ നിനക്ക് തരാം, അത് ഉപയോഗിച്ച് നീ ഈ ദൃശ്യത്തെ കാണൂ എന്ന്. ദിവ്യ ചക്ഷുസ് കൊണ്ട് ഈശ്വര രൂപസ്ഥിതിയെ കണ്ടുകൊള്ളൂ എന്ന് പറയാണ്. അപ്പൊ ഭഗവാൻ ബാലലീല ആയിട്ട് വായിൽ മണ്ണ് നോക്കാൻ വേണ്ടിയിട്ട് യശോദാമ്മ നോക്കണ സമയത്ത് വിശ്വരൂപം കാണിച്ചു എന്നാ, വായിൽ വിശ്വരൂപം കണ്ടു. അത് ഭഗവാന്റെ അനുഗ്രഹം തന്നെയായിരുന്നു യശോദാമ്മയോടുള്ള. പക്ഷേ പെട്ടെന്ന് തന്നെ അത് മറച്ചു, അമ്മയ്ക്ക് അത് മറന്നും പോയി. അത്രയും ഉൾക്കൊള്ളാനുള്ള കഴിവ് ആ അമ്മയ്ക്കില്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് പെട്ടെന്ന് തന്നെ ആ രൂപം മറച്ചത് അല്ലെ. യശോദാമ്മയോ അങ്ങനെ ഒരു സംഭവം നടന്നതായിട്ട് തന്നെ പിന്നെ ഓർക്കണുണ്ടായിരുന്നില്ല. ഒരു ശുദ്ധ ഭക്തൻ കൃഷ്ണനെ ദ്വിഭുജ രൂപത്തിലല്ലാതെ വേറൊരു രൂപത്തിലും കാണാൻ ഇഷ്ടപ്പെടില്ല എന്നാണ്. എപ്പോഴും 2 ഭുജങ്ങളുള്ള ഭഗവാൻ, ആ ശ്യാമ ഗോപ രൂപുണ്ടല്ലോ, ആ ശ്യാമ സുന്ദര രൂപം, ആ രൂപമാണ് ഭക്തരൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നത്. സൗമ്യ വപു അല്ലെ, ആ സൗമ്യമായിട്ടുള്ള ആ ശരീരം, അതാണ് എല്ലാവർക്കും ഇഷ്ടമുള്ളത്. ഇപ്പൊ പറയാണ്, പക്ഷെ നിന്റെ ഈ നേത്രങ്ങൾക്ക് ഞാൻ ദൃശ്യനാവില്ല, അതുകൊണ്ട് നിനക്ക് ഞാൻ ദിവ്യ ചക്ഷുസ് നൽകുന്നു, എന്റെ വിഭൂതികളെ യഥേഷ്ടം കണ്ടുകൊള്ളൂ എന്നാണ്. ഇപ്പൊ പരമ ഭാഗവതര് ഭക്തര് പലരും ഭഗവാനെ നേരിൽ കണ്ടിട്ടുണ്ട്
അല്ലെ? ദ്വിഭുജ രൂപത്തിലാ കണ്ടേക്കണത്. എന്നാൽ ഈ വിശ്വരൂപം അതത്ര സാധാരണയല്ല അല്ലെ? യോഗി വര്യന്മാരൊക്കെ ഇത് കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. കൃഷ്ണൻ തന്റെ വിശ്വരൂപത്തെക്കുറിച്ചുള്ള വിവരണം. വിശ്വരൂപം അതീന്ദ്രിയമാണെങ്കിലും താൽക്കാലികമാണ്. കാരണം അത് ഭൗതിക പ്രകൃതിയുടെ താൽക്കാലിക സമയത്തിന് വിധേയമാണ്. അത് ഭൗതിക പ്രകൃതിയെ പോലെ പ്രകടവും അവ്യക്തവുമാണ്. ആത്മീയ ആകാശത്തിൽ ശാശ്വതമായി സ്ഥിതി ചെയ്യുന്നില്ല. ഇത് അവതാരങ്ങൾ പോലെയല്ല. ഇത് വെറുതെ ഒരു ശക്തി പ്രകടനാണ് അല്ലെ? പ്രകടിപ്പിച്ച് പെട്ടെന്ന് അങ്ങ് മറയും. അങ്ങനത്തെയാ. അതീന്ദ്രിയമായിട്ടുള്ളതാ, പക്ഷെ താൽക്കാലികമായിട്ടുള്ളതാ. വിശ്വരൂപം സാധാരണ മനുഷ്യർക്ക് കാണാൻ കഴിയില്ല. കൃഷ്ണൻ അത് കാണാനുള്ള ശക്തി നൽകണം. ഭഗവാൻ തന്നെ അനുഗ്രഹിക്കണം. അങ്ങനെയുള്ള ആർക്കേ കാണാൻ പറ്റുള്ളൂ. ആദിത്യന്മാർ, വസുക്കൾ, രുദ്രൻ, അശ്വിനി കുമാരന്മാർ തുടങ്ങിയ എല്ലാ ദേവതകളും വ്യത്യസ്ത രൂപങ്ങളുള്ള അത്ഭുത രൂപങ്ങളും എല്ലാം ഭഗവാൻ പറയാണ്, എന്റെ ശരീരത്തില് നിനക്ക് കാണാൻ സാധിക്കും. ഇതിനു മുമ്പ് ആരും ഇതിനെക്കുറിച്ച് കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. ഒരു സ്വകാര്യ സുഹൃത്തും ഏറ്റവും ഉയർന്ന പണ്ഡിതനുമായ അർജുനന് പോലും കൃഷ്ണനെ കുറിച്ച് എല്ലാം അറിയില്ലായിരുന്നു. അർജുനന്റെ അറിവും പരിപൂർണമല്ല. ഇപ്പൊ പ്രപഞ്ചം മുഴുവനും അല്ലെ, ചലിക്കുന്നതും ചലിക്കാത്തതുമായിട്ടുള്ള എല്ലാം ഒരിടത്തിരിക്കുന്നത് അർജുനൻ കാണാൻ കഴിയാണ്. ആ ഭഗവാന്റെ വിശ്വവ്യാപ്തമായിട്ടുള്ള ആ ശരീരം വന്നപ്പോഴ് ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് തന്നെ 14 ലോകങ്ങളും ആ ശരീരത്തിൽ കാണാൻ അർജുനന് സാധ്യായി എന്നുള്ളതാ. ശുദ്ധഭക്തന് വളരെ എളുപ്പത്തിൽ കാണാൻ കഴിയും. ഭൂതവും വർത്തമാനവും ഭാവിയും അർജുനൻ കാണാൻ ആഗ്രഹിച്ചതെല്ലാം അർജുനന് കാണാൻ കഴിഞ്ഞു. അങ്ങനെ അർജുനനെ എല്ലാ ബന്ധുക്കളുടെയും യോദ്ധാക്കളുടെയും ഭാവി വിധി കാണിക്കുകയും അങ്ങനെ ഒരു ഉപകരണമായി മാറാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. ഇനി വരാൻ പോകുന്ന യുദ്ധത്തില് അല്ലെ, ആസന്നമായ യുദ്ധത്തില് എന്താണ് സംഭവിക്കുക ഭാവിയില്, അതൊക്കെ ഈ സൂചന ആയിട്ട് ഇവിടെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. കൃഷ്ണന്റെ വിശ്വരൂപം കാണാൻ ദിവ്യമായ ചക്ഷുസ് ആവശ്യമാണ്. ഇപ്പോഴത്തെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയില്ല. കൃഷ്ണനെ ഇരുകൈകളുള്ള രൂപത്തിലല്ലാതെ മറ്റൊരു രൂപത്തിലും കാണാൻ ശുദ്ധഭക്തൻ ഇഷ്ടപ്പെടില്ല. അതിനാൽ മനസ്സു മാറ്റരുതെന്ന് അർജുനനോട് പറയുന്നു. കൃഷ്ണന്റെ കൃപയാൽ കണ്ണുകൾ മാറ്റുക അല്ലെ, അവനവന്റെ ആറ്റിറ്റ്യൂഡ് അല്ല മാറ്റേണ്ടത്. ഭക്തന് എന്താ വേണ്ടേ? ആ ശ്യാമഗോപരൂപ്, അതാണ് ഭക്തൻ ഇഷ്ടപ്പെടുന്നത്. ഇപ്പൊ നീ ഇപ്പൊ തൽക്കാലം ഉണ്ടല്ലോ, ആ മാനസിക നിലയൊന്നും ആ ബോധമണ്ഡലം ഒന്നും മാറ്റണ്ട. തൽക്കാലം ആ കണ്ണുകള് ഒന്ന് അപ്ഗ്രേഡ് ചെയ്താൽ മാത്രം മതി എന്ന് ഭഗവാൻ. ഇവിടെ എന്താ 11:8 എന്താ പറയണേ? കൃഷ്ണനുമായി അതീന്ദ്രിയമായ ബന്ധത്തിൽ സ്ഥിതി ചെയ്യുന്ന ഭക്തർ ആകർഷിക്കപ്പെടുന്നത് അദ്ദേഹത്തിന്റെ സ്നേഹനിർഭരമായ സവിശേഷതകളാണ്, അല്ലാതെ സമൃദ്ധിയുടെ ദൈവനിഷേധാത്മകമായ പ്രകടനമല്ല. അല്ലെ? ഭഗവാനുമായിട്ട് ആത്മീയ ബന്ധത്തിൽ സ്ഥിതി ചെയ്യണ ഭക്തനായി കഴിഞ്ഞാൽ തന്റെ ഭൗതികതയിൽ നിന്ന് ഉയർന്നു കഴിഞ്ഞു അല്ലെ? അങ്ങനെയുള്ള ഭക്തരെ ആകർഷിക്കപ്പെടുന്നത് ഏത് രൂപത്തിലോടാ? സ്നേഹനിർഭരമായിട്ടുള്ള ഭഗവാന്റെ സവിശേഷതകളോടാ അല്ലെ? ആ ശ്യാമ ഗോപരൂപ്, അതാണ് എന്താ പറയാ, ശ്യാമ സുന്ദര രൂപം. അതാണ് ഗോപികമാർക്കും അതാ ഇഷ്ടം. ആ രൂപമാണ് എല്ലാ ഭക്തരും ഇഷ്ടപ്പെടുക. അല്ലാണ്ട് ഈ സമ്പൽ സമൃദ്ധമായിട്ടുള്ള എല്ലാ ലോകങ്ങളും എല്ലാ ദേവന്മാരും എല്ലാം അടങ്ങിയ ഈ വിശ്വരൂപമല്ല, ആ പ്രകടനമല്ല എല്ലാവരും ഭക്തരിഷ്ടപ്പെടുക. വൃന്ദാവനത്തിലെ കൃഷ്ണന്റെ കളിക്കൂട്ടുകാരും മാതാപിതാക്കളും കൃഷ്ണനാണ് പരമപുരുഷൻ എന്ന് പോലും അറിഞ്ഞിരുന്നില്ല. കാരണം അവർ കൃഷ്ണനോടുള്ള ശുദ്ധമായ സ്നേഹത്തിൽ മുഴുകിയിരിക്കുന്നു. അവിടെ അവർക്ക് ഭക്തി അല്ലായിരുന്നു, അവർക്ക് അനന്തമായിട്ടുള്ള സ്നേഹമായിരുന്നു അവർക്ക് കൃഷ്ണനോട് അല്ലെ? കൃഷ്ണനെ എല്ലാവരും എന്താ പറയാ, പ്രേമ പൂർവമായിട്ടാണ് സമീപിച്ചത്. ശ്രീമദ് ഭാഗവതം 10, 12, 11 നിന്നുള്ള ഭാവാർത്ഥത്തില് ശ്രീല പ്രഭുപാദ് ഇത് വിവരിക്കുന്നു. ഇതം സദം ബ്രഹ്മസുഖാനുഭൂതയ ദാസ്യം ഗതാനം പരദൈവതേന മായാശ്രിതാനം നരധാരകേന ശകം വിജാഹൃകൃത പുണ്യപുഞ്ച. മഹാനായ ജ്ഞാനികള് അവ്യക്തിഗത ബ്രഹ്മമായിട്ടും ഭക്തര് പരമപുരുഷനായിട്ടും സാധാരണ മനുഷ്യർ ഭൗതിക പ്രകൃതിയുടെ ഉൽപ്പന്നമായും കണക്കാക്കുന്ന പരമപുരുഷൻ ഇതാ കഴിഞ്ഞ ജന്മങ്ങളിൽ അനേകം പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ള ഈ ആൺകുട്ടികൾ ഇപ്പോൾ ആ പരമപുരുഷന്റെ കൂടെ കളിക്കുകയാണ്. ശ്രീമദ് ഭാഗവതം. ഗോപന്മാര് ഭഗവാന്റെ കൂടെ കളിക്കൂട്ടുകാരായിട്ടുള്ള ആ ഗോപന്മാര്
അനേക ജന്മങ്ങളിലെ പരിഭാഗം ആ പുണ്യം കൊണ്ടാണ് അവർക്ക് ഭഗവാന്റെ കൂടെ ജീവിക്കാനുള്ള ആ അവസരം കൈവന്നത് എന്നാണ്. അപ്പൊ ഇവിടെ ഗ്രൂപ്പ് പ്രവർത്തനം എന്താണ്? വിശ്വരൂപം ഭഗവാന്റെ മറ്റു രൂപങ്ങളിൽ നിന്ന് എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു? അപ്പൊ വിശ്വവ്യാപ്തമായിട്ടുള്ള രൂപം അത് എങ്ങനെയാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത് എന്നാ പറഞ്ഞത്? അതില് എന്താ പറയാ, പല പല സൂര്യന്മാര്, ആദിത്യന്മാര്, വസുക്കള്, ദേവന്മാര് ഒക്കെയും ആ ഒരു ശരീരത്തില് അല്ലെ അത്ഭുത പരതന്ത്രരാവാൻ പോകുന്ന ആ കാഴ്ചയാണ് ആ വിരാട് രൂപത്തിൽ ഉണ്ടാവുക എന്നൊക്കെ ഭഗവാൻ പറഞ്ഞത് അല്ലെ. അത് ആ ഭക്തരിഷ്ടപ്പെടുന്ന ആ ശ്യാമസുന്ദര രൂപത്തിനേക്കാളും അത് വളരെ വ്യത്യസ്തമാണ്. ഒമ്പതാമത്തെ ശ്ലോകം. അപ്പൊ ഭഗവാൻ വിശ്വരൂപത്തെ കാണിച്ചു. ഇത്രയൊക്കെ ഇൻട്രൊഡക്ഷൻ പറഞ്ഞതിന് ശേഷം അർജുനന്റെ മുമ്പില് ഭഗവാൻ ഇതാ വിശ്വരൂപത്തെ കാണിച്ചു. ആ കാണിച്ചു എന്നുള്ള കാര്യം സഞ്ജയൻ കമന്ററി ആയിട്ട് ധൃതരാഷ്ട്രരോട് പറയാണ് അല്ലെ. സഞ്ജയൻ ഇത് മാനസികമായിട്ടുള്ള ഒരു ചിത്രീകരണം ആ ധൃതരാഷ്ട്ര മഹാരാജാവിന് നൽകാൻ നന്നേ പാടുപെടാണ്. 9ാമത്തെ ശ്ലോകം. സഞ്ജയ ഉവാച ഏവമുക്ത്വാ തതോ രാജൻ മഹായോഗേശ്വരോ ഹരി ദർശയാമാസ പാർത്ഥായ പരമം രൂപമൈശ്വരം. സഞ്ജയൻ പറഞ്ഞു, അല്ലയോ രാജാവേ, ഇങ്ങനെ പറഞ്ഞിട്ട് യോഗേശ്വരനായ കൃഷ്ണ ഭഗവാൻ തന്റെ ദിവ്യമായ വിശ്വരൂപം അർജുനന് പ്രത്യക്ഷപ്പെടുത്തി. അപ്പൊ ശിഷ്യനായ അർജുനന് തന്റെ വിശ്വരൂപം ഇതാ കാണിച്ചു. തന്റെ സങ്കല്പത്തിനനുസരിച്ച് ഏത് രൂപം എടുക്കാനും കഴിവുള്ള ശ്രീകൃഷ്ണൻ അല്ലെ, പ്രപഞ്ചം മുഴുവനും താൻ മാത്രമേ ഉള്ളൂ എന്ന ആ രൂപത്തെ കാട്ടിക്കൊടുക്കുകയാണ് ചെയ്തത്. അതാണ് സഞ്ജയൻ ഇവിടെ പറയണത്. എങ്ങനെയായിരുന്നു ആ വിശ്വരൂപം എന്ന് സഞ്ജയൻ വിവരിക്കുകയാണ് 10ഉം 11ഉം ശ്ലോകങ്ങളില്. അനേക വക്രനയനം അനേകാത്ഭുത ദർശനം അനേക ദിവ്യാഭരണം ദിവ്യാനേകോദ്യതായുധം ദിവ്യമാല്യാംബരധരം ദിവ്യഗന്ധാനുലേപനം സർവാശ്ചര്യമയം ദേവമനന്തം വിശ്വതോമുഖം. അങ്ങനെയാണ് ആ വിശ്വവ്യാപ്തമായ രൂപത്തില് എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അനേകം ദിവ്യ ആഭരണങ്ങളാൽ അലംകൃതമായ ആ രൂപം അനേകം ദിവ്യ ആയുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരുന്നു. ദിവ്യങ്ങളായ പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരുന്നു. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരുന്നു. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപ്തവുമായിരുന്നു ആ രൂപം. എത്രയാളെ വർണ്ണിക്കണേ. ഇത് സഞ്ജയൻ ഇത് വർണ്ണിച്ച് അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ സാധിക്കാണ്ട വരികയാണ്. അപ്പൊ അർജുനൻ എന്താ കാണണേ? തന്റെ തേരാളിയായിട്ട് നിന്ന ആ കൃഷ്ണനാണ് പ്രപഞ്ചവ്യാപ്തമായിട്ട് ഇപ്പൊ നിൽക്കുന്നത്. വേറെ വേറെയായി കണ്ട സൂര്യന്, മറ്റു ലോകങ്ങള്, ദേവന്മാര് ഇതൊക്കെ ഇപ്പൊ എവിടെയാ? എല്ലാം ഒരേ ശരീരത്തില്, ഭഗവാന്റെ ആ ശരീരത്തില് കാണുകയാണ് അർജുനൻ. അപ്പോ ഈ പ്രപഞ്ചത്തിൽ എങ്ങുമായിട്ട് ചിതറിക്കിടക്കണ ഈ ആവിഷ്കാരങ്ങള്, പക്ഷെ കൃഷ്ണന്റെ കാരുണ്യത്താലോ ഒരിടത്ത് ഇരുന്നു കൊണ്ട് തന്നെ അർജുനന് ഒരേ സമയം ഇതെല്ലാം കാണാൻ സാധിച്ചു ഭഗവാന്റെ പ്രഭാവത്താലെ അല്ലെ. അപ്പോ അർജുനൻ രഥത്തിൽ ഇരിക്കുകയാണ്. രഥത്തിൽ ഇരുന്നുകൊണ്ടാ അർജുനൻ ഇതെല്ലാം കാണാൻ സാധിച്ചത്. 1000 സൂര്യന്മാരെ ഉദിച്ചുയർന്ന പോലുള്ള പ്രകാശത്തെ വർണ്ണിക്കുകയാണ് 12ാമത്തെ ശ്ലോകം. ദിവ്യ സൂര്യ സഹസ്രസ്യ ഭവേദ്യുഗപദുത്ഥിത യദി ഭാസദൃശി സ്യാദ് ഭാസസ്തസ്യ മഹാത്മന. 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായ ഭഗവത് രൂപത്തിന്റെ പ്രഭാപൂരം. അപ്പോ സർവത്ര ആ പരന്നു കിടക്കുന്ന വിശ്വവ്യാപ്ത രൂപം 1000 സൂര്യന്മാരുടെ തേജസ് എത്രയുണ്ടോ അത്ര ഉണ്ട്. നോക്കാൻ പറ്റില്ല അല്ലെ. അപ്പൊ എല്ലാവരും ഇത് കാണുന്നതായിട്ടാ അർജുനൻ കരുതുന്നത്. ഭഗവാന്റെ യോഗ ഐശ്വര്യത്തെ ആര് മാത്രമേ കാണുന്നുള്ളൂ? അർജുനൻ മാത്രമേ കാണുന്നുള്ളൂ. മാത്രല്ല സഞ്ജയനും ദിവ്യ ചക്ഷുസ് ഉള്ളത് കൊണ്ട് കാണാൻ സാധിക്കുന്നുണ്ട്. മറ്റുള്ളവരൊന്നും കാണുന്നില്ല. ഇത്രയും ശക്തമായിട്ടുള്ള രൂപം കാണാൻ അർജുനന് ദിവ്യ ചക്ഷുസ് ലഭിച്ച കാരണം കാണാൻ സാധിച്ചതാണ്. 14 ലോകങ്ങളിലായിട്ട് വെവ്വേറെയായി മനസ്സിലാക്കിയ ലോകങ്ങള് ഒറ്റ സ്ഥലത്തായിട്ട് കാണുകയാണ്
അതാ 13 പറയുന്നത്. തത്രൈകസ്തം ജഗത് കൃഷ്ണം പ്രവിഭക്തമനേകഥ അപശ്യ ദേവദേവസ്യ ശരീരേ പാണ്ഡവസ്തഥാ. ഭഗവത് ശരീരത്തിലെ ഓരോ അവയവങ്ങളായിട്ട് ഇങ്ങനെ കാണുകയാണ് 14 ലോകങ്ങളെ. വിശ്വാത്മകമായിട്ടുള്ള ആ ഭഗവത് രൂപത്തില് അപരിമേയമായ പ്രപഞ്ചത്തിന്റെ നാനാവിഭാഗങ്ങളും ഒരേ സമയം അർജുനന് കാണാൻ സാധിച്ചു. ഈ ജഗത്ത് മുഴുവനും ഒരേ ശരീരത്തിന്റെ അവയവങ്ങൾ എന്ന പോലെ പാതാളമാണത്രേ. മുകളിലേക്ക് അങ്ങനെ 14 ലോകങ്ങൾ ഓരോ അവയവങ്ങളായിട്ട് അങ്ങനെയാണ് കാണാൻ സാധിച്ചത് എന്നാണ്. ഈ ദർശനം ഉളവാക്കിയ ആശ്ചര്യം അർജുനനെ രോമാഞ്ച കഞ്ചുകിതനാക്കി. അതാണ് 14 പറയുന്നത്. തദസ വിസ്മയാവിഷ്ടോ ഹൃഷ്ടരോമാ ധനഞ്ജയ പ്രണമ്യ ശിരസാ ദേവം കൃതാഞ്ജലിരഭാഷത. എന്താ പറയണേ? പിന്നെ അർജുനൻ പരിഭ്രാന്തനായി, വിസ്മയാവിഷ്ടനായി, അല്ലെ, ഈ രോമാഞ്ച കഞ്ചുകിതനായി. അത്ഭുതങ്ങള് വരുമ്പോ അങ്ങനെയാ അല്ലെ, അധീനനായി രോമാഞ്ചം പൂണ്ട് കൃഷ്ണന്റെ മുന്നിൽ ശിരസ് കുനിച്ച് തൊഴുതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. ഇപ്പൊ ഇൻട്രൊഡക്ഷൻ ആദ്യം നൽകിയിരുന്നു, എങ്കിലും നേരിൽ കണ്ടപ്പോള് അറിയാതെ തല കുനിച്ചുപോയി അർജുനൻ. ഈ പ്രപഞ്ചം മുഴുവൻ ഒരിടത്ത് തന്നെ കണ്ടിട്ട് അത്ഭുതത്തോടെ ഭഗവാനെ പ്രണമിക്കുകയാണ്. ഏകദേശ രൂപമൊക്കെ ഭഗവാൻ നൽകിയിരുന്നു, എങ്കിലും അർജുനൻ ആശ്ചര്യചകിതനായി പോയി ഈ ദൃശ്യം കണ്ടിട്ട്. ഹരേ കൃഷ്ണ. 9 തൊട്ട് 14 വരെയുള്ള ശ്ലോകങ്ങളില് വിശ്വരൂപത്തെ കുറിച്ചുള്ള അർജുനന്റെ ദർശനം വിവരിക്കാൻ സഞ്ജയൻ ശക്തനാണ്. ശ്രീല പ്രഭുപാദര് 10-12 ഭാവാർത്ഥത്തിൽ എഴുതുന്നുണ്ട്. അർജുനൻ കണ്ടത് വിവരണാതീതമായിരുന്നു. എന്നിട്ടും സഞ്ജയൻ ധൃതരാഷ്ട്രർക്ക് ആ മഹത്തായ വെളിപാടിന്റെ ഒരു മാനസിക ചിത്രം നൽകാൻ ശ്രമിക്കുന്നു. സഞ്ജയനോ ധൃതരാഷ്ട്രനോ അവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷെ വ്യാസന്റെ കൃപയാൽ സഞ്ജയന് സംഭവിച്ചതെല്ലാം കാണാൻ കഴിഞ്ഞു. അതിനാൽ അദ്ദേഹം ഇപ്പോൾ ഈ സാഹചര്യത്തെ അത് മനസ്സിലാക്കാൻ കഴിയുന്നിടത്തോളം സങ്കല്പിക്കാവുന്ന ഒരു പ്രതിഭാസവുമായി താരതമ്യം ചെയ്യുന്നു. ഈ കണ്ട കാഴ്ച പലതിനോടും ഉപമിച്ചുകൊണ്ട് ആ ഒരു മാനസിക ചിത്രം ആ രാജാവിന് പകർന്നു കൊടുക്കാണ് സഞ്ജയൻ ഇവിടെ ചെയ്യുന്നത്. വ്യാസന്റെ കൃപയാല് ദിവ്യ ചക്ഷുസ് സഞ്ജയന് ലഭിച്ചത് കൊണ്ട് കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ സഞ്ജയൻ ഇതൊക്കെ കണ്ടിട്ട് അതിനെക്കുറിച്ച് വിവരിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ ഉപമ കൊള്ളു 1000 സൂര്യന്മാർ ഒന്നിച്ചുയർന്ന പോലെ ഉദിച്ച പോലെ എന്നൊക്കെയുള്ള ആ ഉപമയോടുകൂടി എന്നാലാണ് അല്ലെ അത് ശരിയായിട്ട് ഇങ്ങനെ ആ രാജാവിന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതിനു വേണ്ടിയിട്ട് പരിധിയില്ലാത്ത ദിവ്യവും അത്ഭുതകരവും ഉജ്ജ്വലവുമായിരുന്നു ആ രൂപങ്ങള്. പരിധിയില്ലാത്ത വായകള്, കണ്ണുകള്, ആഭരണങ്ങൾ, ആയുധങ്ങൾ, മാലകൾ മുതലായവ ധരിച്ചിരുന്നു. ഭഗവാന്റെ അചിന്തനീയമായ ശക്തിയാൽ അർജുനന് ഒരിടത്ത് പരിധികളില്ലാതെ ഇരിക്കുന്നത് കാണാൻ കഴിഞ്ഞു. ഒരിടത്ത് ഇരുന്നു കൊണ്ട് തന്നെ അർജുനൻ ഈ 14 ലോകങ്ങളും എല്ലാം ഒരു പ്രപഞ്ചവ്യാപ്തമായിട്ടുള്ള ആ ശരീരം മുഴുവനായിട്ടും അർജുനന് ഭഗവാന്റെ ആ കരുണയാല് കാണാനും സാധിച്ചു. വിശ്വരൂപത്തെക്കുറിച്ചുള്ള അർജുനന്റെ ദർശനം വിവരിക്കാൻ സഞ്ജയൻ പാടുപെടുകയാണ്. എല്ലാം ഒരിടത്ത് കാണുക. സ്വർണഗ്രഹങ്ങളും ആഭരണങ്ങളും മറ്റെല്ലാ തരത്തിലുമുള്ള പ്രപഞ്ചത്തിന്റെ എല്ലാ പരിധിയില്ലാത്ത വികാസങ്ങളും കാണുകയാണ്. തത്ര എന്ന് പറഞ്ഞാൽ അവിടെ എന്നാണ് ആ വാക്ക് സൂചിപ്പിക്കുന്നത്. അർജുനനും കൃഷ്ണനും രഥത്തിൽ ഇരുന്ന് എല്ലാം ഒരിടത്ത് നിന്ന് കാണുകയായിരുന്നു. യുദ്ധക്കളത്തിൽ മറ്റുള്ളവർക്ക് കാണാൻ കഴിഞ്ഞില്ല. കാരണം കൃഷ്ണൻ ദർശനം നൽകിയത് അർജുനന് മാത്രമാണ്. അർജുനൻ അമ്പരന്നു, ആശ്ചര്യപ്പെട്ടു. തലയുയർത്തി നിൽക്കുന്നു. അത് തെറ്റാണ് അവിടെ വാചകം. അർജുനൻ കുനിഞ്ഞ് ഈ അമ്പരന്ന് അല്ലെ രോമാഞ്ച കഞ്ചുകിതനായി പോയി അത്ഭുതം കൊണ്ട്. എന്നിട്ട് കൈകൾ കൂപ്പി തല കുനിച്ചു, അതായത് പ്രണമിച്ചു പ്രാർത്ഥിക്കാൻ തുടങ്ങി ഭഗവാനെ. സൗഹൃദം എന്നതിൽ നിന്ന് അത്ഭുതം ഉള്ള രസത്തിലേക്ക് മാറി അർജുനൻ. എല്ലാ ബന്ധങ്ങളുടെയും 12 രസങ്ങൾ ജലസംഭരണിയാണ് കൃഷ്ണൻ. അഖില രസാമൂർത്തിയാണ് അല്ലെ ഭഗവാൻ കൃഷ്ണൻ. അപ്പോ അതാണ് ഇവിടെ തെളിയിക്കുന്നത്. വിസ്മയത്തിന്റെ ലക്ഷണങ്ങൾ ശാന്തമായ വ്യക്തിത്വം, ഉന്മേഷദായകവും അമ്പരപ്പിക്കുന്നതുമായ വ്യക്തിത്വത്തിലേക്ക് അല്ലെ ശ്യാമസുന്ദരമായിട്ടുള്ള ആ ഭഗവാന്റെ പേഴ്സണാലിറ്റി അത് മാറിയിട്ടിപ്പോ
ഒരു ഹൊറർ ഷോ പോലെ ആയി മാറുകയാണ് അല്ലെ. അങ്ങനെ സൂചിപ്പിക്കുന്നത് രോമങ്ങൾ രോമാഞ്ചമുണ്ടായി കൈകൾ കൂപ്പി പ്രാർത്ഥിക്കുകയാണ് അർജുനൻ. ഇപ്പൊ ഹരേ കൃഷ്ണ. നമ്മളിപ്പോ ഇന്ന് 14ാമത്തെ ശ്ലോകം വരെയാണ് നമ്മൾ നോക്കേണ്ടത് അല്ലെ. അപ്പൊ ഇനി പറയാം. ഇനി അടുത്ത ദിവസം നമ്മൾ കാണാൻ പോകുന്നത് അത്ഭുത പരതന്ത്രനായിട്ടുള്ള അർജുനൻ ഭഗവാന്റെ മുന്നില് ശിരസ് കുനിച്ചിട്ട് കൈ കൂപ്പി നിന്ന് പറയുന്ന കാര്യങ്ങളാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. ഇപ്പൊ ഇന്ന് നമ്മൾ എന്തൊക്കെയാ കണ്ടത്? ആദ്യം ഭഗവാൻ ഒരു ഇൻട്രൊഡക്ഷൻ കൊടുത്തു അല്ലെ. എന്റെ വിശ്വവ്യാപ്തമായ രൂപം, വിരാട് രൂപം ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഭഗവാന്റെ അനുഗ്രഹത്താല് അല്ലെ, ആഗ്രഹമുണ്ട് അർജുനന് എന്ന് പറഞ്ഞപ്പോ ഭഗവാൻ അത് കാണിച്ചു കൊടുക്കാൻ തയ്യാറായി. അപ്പോ എന്താണ്, വിനയത്തോടു കൂടി പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോ ഭഗവാൻ മുൻ അധ്യായങ്ങളിലൂടെ ഭഗവാൻ വിവരിച്ചു കൊടുത്ത ആ ഭഗവാന്റെ സർവീശ്വരത്വം അതൊക്കെ വിശ്വാസം തന്നെയായിരുന്നു അർജുനന്. എന്നാലും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, എല്ലാം എന്നിൽ നിന്നാണ് ആവിർഭവിക്കുന്നത്, ഞാനാണ് എല്ലാത്തിന്റെയും നിയന്താവ് എന്നെല്ലാം ഭഗവാൻ പറയുമ്പോഴും അതൊക്കെ ഒന്ന് നേരിൽ കാണിച്ചു തരാമോ? സാധിക്കുമെങ്കില് എനിക്കതിന് ആഗ്രഹമുണ്ട്, അങ്ങയുടെ വിരാട് രൂപം ദർശിക്കാനെന്ന് അങ്ങനെയുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചോ. ഇപ്പൊ ഭഗവാൻ അതിന് തയ്യാറായി. അങ്ങനെ അത് കാണിക്കണേന് മുമ്പ് ഭഗവാൻ പാവം കുട്ടി പേടിക്കരുതല്ലോ എന്ന് പറഞ്ഞിട്ട് അതിനെക്കുറിച്ചൊരു ഇൻട്രൊഡക്ഷൻ ഒക്കെ കൊടുക്കുന്നുണ്ട് അല്ലെ. മുൻകൂട്ടി ഒരു ധാരണ വരാൻ വേണ്ടിയിട്ട്, നിന്റെ കണ്ണുകൊണ്ടൊന്നും ഇത് കാണാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ നിനക്ക് ദിവ്യ ചക്ഷുസും തരാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എല്ലാം കൊടുത്തിട്ടാണ് ഭഗവാൻ ഈ വിശ്വരൂപം കാണിക്കുന്നത്. അതോ ഇത്രയും നേരം ഈ നിമിഷം വരെ ആ അർജുനന് തേരാളിയായിട്ട് നിന്ന ആ ഭഗവാൻ ഇപ്പോഴെ ഏത് രൂപത്തിലായി? വിശ്വവ്യാപ്തമായിട്ടുള്ള അല്ലെ, ഈ പ്രപഞ്ചമാകെ നിറഞ്ഞു നിൽക്കുന്ന ആ രൂപം. ആ ശരീരത്തിലോ എല്ലാം കാണാൻ സാധിക്കുകയാണ് അല്ലെ. 14 ലോകങ്ങള്, എല്ലാ ദേവന്മാര്, എല്ലാം ഈ പ്രപഞ്ചത്തിൽ എന്തൊക്കെ ഉണ്ടോ അതെല്ലാം ഭഗവാന്റെ ഓരോ അവയവങ്ങൾ എന്ന തോതില് കാണാൻ സാധിക്കുകയാണ് ഉണ്ടായത്. ഹരേ കൃഷ്ണ. അങ്ങനെ ആ വിസ്മയകരമായിട്ടുള്ള ആ ദർശനം കൊണ്ട് രോമാഞ്ചകഞ്ചികുതനായി പോയ ആശ്ചര്യത്താല് അല്ലെ, എന്താ പറയാ, സ്റ്റണ്ടായി പോയി അല്ലെ അർജുനൻ. അങ്ങനെയുള്ള അർജുനൻ എന്താ ചെയ്ത? ആ ഭഗവാന്റെ ആ സർവജ്ഞത്വം ഇത്ര കണ്ടുണ്ടെന്ന് മനസ്സിലാക്കിയിരുന്നു. ഇപ്പൊ പരിപൂർണമായിട്ട് അറിയണ്ടായിരുന്നില്ല. അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്, പരംധാമമാണ്, അങ്ങ് അനശ്വരനാണ്, ശാശ്വതനാണ്, അജനാണ്, ഇതൊക്കെ അറിയണ്ടായിരുന്നു. പക്ഷെ ഇത്രയ്ക്ക് അങ്ങോട്ട് മനസ്സിലാക്കിണ്ടായിരുന്നില്ല. അർജുനൻ അപ്പോ അത്ഭുത പരതന്ത്രനായിട്ട് ശിരസ് കുനിച്ചു അല്ലെ, ഭഗവാന് പ്രാർത്ഥിച്ച് നമസ്കരിച്ചു, പ്രണമിച്ചു എന്നുള്ളവരെയാണ് നമ്മൾ ഇന്ന് കണ്ടത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇപ്പോ ഭഗവാൻ കൃഷ്ണൻ സർവജ്ഞനാണ്, സർവേശ്വരനാണ്, പരമദിവ്യോത്തമ പുരുഷനാണ്, ഒക്കെ ശരി. പക്ഷേ ഭഗവാനേക്കാളും മുകളിൽ ഒരാളുണ്ട്. അതാരാണ്? നമുക്ക് കാണണ്ടേ? അപ്പോ ശ്രീമതി രാധാറാണിയാണത്. ശ്രീമതി രാധാറാണി ആരാണ്? ശ്രീകൃഷ്ണനുമായിട്ടുള്ള ബന്ധം എന്താണ്? ഭാര്യയാണോ അതോ ലവറാണോ? ഭാര്യയാണെന്നുണ്ടെങ്കിൽ രുക്മിണി, സത്യഭാമ തുടങ്ങിയവരുടെ ലിസ്റ്റിൽ വരേണ്ടതായിരുന്നു അല്ലെ. ലവറായിരുന്നെങ്കിൽ എന്തുകൊണ്ടാ രണ്ടുപേരും പിന്നെ വിവാഹം ചെയ്തില്ല അല്ലെ? ഇന്ന് നമുക്ക് അതൊക്കെ ഒന്ന് നോക്കാം. വേദസാഹിത്യങ്ങൾ അനുസരിച്ചിട്ട് കൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷൻ. നമുക്കറിയാം, ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. അങ്ങനെയുള്ള ആ കാരണമായിട്ടുള്ള ആ ഭഗവാൻ ശ്രീകൃഷ്ണന് വിവിധ പൊട്ടൻഷ്യൽ അല്ലെങ്കിൽ എനർജീസ് ഉണ്ട്, ഇന്റേണൽ ആയിട്ടും എക്സ്റ്റേണൽ ആയിട്ടും ഒക്കെ.
ശ്രീമതി രാധാറാണി ഭഗവാന്റെ ഇന്റേണൽ പൊട്ടൻസിയാണ്, ഹ്ലാദിനി ശക്തി എന്നാണ്, പ്ലഷർ പൊട്ടൻസി എന്നാ പറയാ. അപ്പൊ രാധാറാണിയാണ് ഈ ഭഗവാനെ ആഹ്ലാദത്തെ ജനിപ്പിക്കുന്ന ശക്തി എന്നാ. സ്വയം ഇപ്പൊ ഒരാള് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തിട്ട് ഹാപ്പി ആവാൻ പറ്റില്ല അല്ലെ, രണ്ടുപേര് കൂടിയിട്ടാ അങ്ങനെ ഷെയ്ക്ക് ഹാൻഡ് ചെയ്യുക. മറ്റൊരാൾക്ക് ഷെയ്ക്ക് ഹാൻഡ് ചെയ്യുമ്പോൾ ഒരാൾക്ക് സന്തോഷം ഉണ്ടാവണത്. അപ്പൊ പ്രഭു ശ്രീകൃഷ്ണന് ഈക്വൽ ആയിട്ടുള്ള ഒരാളുമായിട്ട് ബന്ധപ്പെടണം, അപ്പോഴാ സന്തോഷം ഉണ്ടാവുക. ആരാ ഭഗവാന് തുല്യനായിട്ടുണ്ടാവുക? ഭഗവാൻ മാത്രമേ ഉള്ളൂ ഭഗവാന് തുല്യനായിട്ട്. അതുകൊണ്ട് തന്നെ കൃഷ്ണനിൽ നിന്ന് തന്നെയാണ് രാധാറാണി ഉണ്ടായത്. കൃഷ്ണൻ ശക്തിമാനാണെങ്കില് രാധാറാണി ശക്തിയാണ്. ആദിലീലയില് ചൈതന്യ ചരിതാമൃതത്തില് കൃഷ്ണരാജ് കവിരാജ് ഗോസ്വാമി പറയുന്നുണ്ട്, രാധാ പൂർണ്ണ ശക്തി കൃഷ്ണ പൂർണ്ണ ശക്തിമാന് ദിവസ്തു ഭേദനഹി ശാസ്ത്രേ പ്രമാണ എന്നാണ്. അപ്പൊ ശക്തിയും ശക്തിമാനും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല. രാധ കൃഷ്ണൻ ശാസ്ത്രത്തില് അതിനൊക്കെ എവിഡൻസ് ഉണ്ട്, പ്രമാണം ആണ്. രാധയും കൃഷ്ണനും ഒന്നാണ്. അപ്പൊ രണ്ടുപേരും പരസ്പരം സ്നേഹിക്കാനായിട്ട് വൃന്ദാവനത്തിൽ വന്നു. നമ്മളോ ഈ ഭൗതിക ജീവാത്മാക്കള് രണ്ടുപേരെയും ആരാധിക്കുന്നുണ്ട്. ഇപ്പൊ ഒരു ചോദ്യം വരും, എന്തുകൊണ്ടാണ് കൃഷ്ണൻ രാധയെ വിവാഹം ചെയ്തില്ല അല്ലെ? വിവാഹം ചെയ്തിട്ടുണ്ട്, ഭാണ്ഡീര വനത്തിൽ വെച്ചിട്ട് രണ്ടുപേരും വിവാഹിതരായിട്ടുണ്ട്. കോൺഫിഡൻഷ്യൽ അഫെയർ ആയിരുന്നു, കുറച്ചു പേർക്കേ അറിയുള്ളൂ അല്ലെ. സ്ക്രിപ്റ്റേഴ്സിലൊക്കെ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ബ്യൂട്ടിഫുൾ പാസ് ടൈംസ് അനവധിയുണ്ട്. രാധാറാണിയാണ് ഭഗവാൻ കൃഷ്ണന്റെ ഏറ്റവും ഉത്തമയായിട്ടുള്ള ഭക്ത ചൂടാമണിയാണ്. വൃന്ദാവൻ കിങ്ഡം അല്ല, ക്വീൻഡം ആണ്. ഇപ്പൊ വൃന്ദാവനീശ്വരി രാധയാണ് അവിടുത്തെ റാണി. കൃഷ്ണനെ മദനമോഹനൻ എന്നാ വിളിക്കുക. രാധാറാണിയോ മദനമോഹന മോഹിനിയാണ്. ഓൾ അട്രാക്റ്റീവ് ആയിട്ടുള്ള ശ്രീകൃഷ്ണനാലെ ആകർഷിക്കപ്പെടുന്നവൾ എന്നാണ്. അപ്പൊ ഒരിക്കല് ഈ രാധാഷ്ടമി ദിവസം പ്രഭുപാദ് ഒരു ലെക്ചർ കൊടുത്തു. 26 മിനിറ്റ് ആയിരുന്നു അതിന്റെ ക്ലാസ് ദൈർഘ്യം. രാധാറാണിയെ കുറിച്ചല്ലേ രാധാഷ്ടമിക്ക് പറയാ. എന്നാ ഇവിടെ ശ്രീല പ്രഭുപാദ് 25 മിനിറ്റും കൃഷ്ണനെ കുറിച്ചാ പറയണത്. അപ്പോഴും ഭക്തര് കേട്ടപ്പോ പറയാൻ തുടങ്ങി, ഇതിപ്പോ ജന്മാഷ്ടമിയാണോ അതോ രാധാഷ്ടമിയുടെ ക്ലാസ് ആണോ അവര് ചോദിക്കാൻ തുടങ്ങി. അപ്പൊ 25 മിനിറ്റും പ്രഭു ശ്രീകൃഷ്ണന്റെ ഗ്ലോറീസ് ആണ് പ്രഭുപാദ് പറഞ്ഞത്. ഒടുവിൽ ഒരേ ഒരു സ്റ്റേറ്റ്മെന്റാ പറയണേ, ദാറ്റ് ഗ്രേറ്റ് കൃഷ്ണ ഈസ് കൺട്രോൾഡ് ബൈ രാധാറാണി മാത്രം പറഞ്ഞുള്ളൂ. അപ്പൊ ആ ഇത്രയും ശക്തിമാനായിട്ടുള്ള ആ ശ്രീകൃഷ്ണനെ കൺട്രോൾ ചെയ്യണത് ആരാ? രാധാറാണിയാണ്. ശ്രീകൃഷ്ണൻ നാരദരോട് പറഞ്ഞിട്ടുണ്ട് ഈ ടോപ്പ് മോസ്റ്റ് പൊസിഷൻ രാധാറാണിയുടെ അതിനെ പറ്റിയിട്ട്. സത്യം സത്യം പുനഃസത്യം സത്യമേവ പുനഃ ബിനാ രാധാ പ്രസാദേന മത്പ്രസാദോ ന ലഭ്യത്തെ. അപ്പൊ ഇതാണ് സത്യം. രാധാറാണിയുടെ പ്രസാദം, രാധാറാണിയുടെ പ്രസന്നത ഇല്ലാതെ എന്റെ പ്രസാദം ലഭിക്കില്ല. അപ്പൊ കൃഷ്ണഭക്തി വേണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? രാധാറാണിയെ പ്രസാദിപ്പിക്കണം അല്ലെ, സന്തോഷിപ്പിക്കണം. അതാണ് അൾട്ടിമേറ്റ് ട്രൂത്ത്. രാധാറാണിയുടെ പാദരേണു ലഭിക്കാതെ ആർക്കും എന്നെ സമീപിക്കാനാവില്ല എന്ന് ഭഗവാൻ പറയാണ്. നമ്മള് ബ്രഹ്മമധ്വ ഗൗഡീയ സമ്പ്രദായത്തിൽ വരുന്ന നമ്മള് അല്ലെ, രാധാറാണിയുടെ പരമ്പരയും ഗൗഡീയ പരമ്പര. അപ്പൊ നമ്മള് രാധാറാണിയുടെയും ഭക്തരാ. എങ്ങനെ രാധാറാണിയെ സന്തോഷിപ്പിക്കുക? ഒരു വഴിയുണ്ട്. കൃഷ്ണനെ കുറിച്ച് കേൾക്കുമ്പോ രാധാറാണി സന്തോഷിക്കും. ശ്രീകൃഷ്ണന്റെ ഗ്ലോറീസ് കേൾക്കുന്നത് അതാണ് രാധാറാണിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. നമ്മൾ എന്ത് വേണം? കോൺസ്റ്റന്റ്ലി ചാൻഡ് ഹരേ കൃഷ്ണ അല്ലേ. ജയ ജയ ശ്രീ രാധേശ്യാം നിതായ് ഗൗർ പ്രേമാനന്ദേ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് പറഞ്ഞതില് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. ഹരികൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയമുണ്ടോ?
സംശയമൊന്നുമില്ല മാതാജി. ഹരേ കൃഷ്ണ. എന്നാ പിന്നെ ആരെങ്കിലും ഒരു കഥ പറയൂ. ആരെ കഥ പറയാ? ഒരു കഥ ആയിക്കോട്ടെ. ഹരേ കൃഷ്ണ മാതാജി. ഞാൻ കേട്ടൊരു മാതാജി ഇപ്പൊ രാധാറാണിയുടെ പറഞ്ഞില്ലേ, ഇപ്പൊ ഗോപികമാരും കൃഷ്ണനായിട്ട് ഉണ്ടായ ഒരു സംവാദത്തെ കുറിച്ചൊരു ക്ലാസ്സിൽ കേട്ടതാണ് മാതാജി. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പറയൂ. ഗോപികമാരും കൃഷ്ണനും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ കൃഷ്ണൻ പറയും, നിങ്ങൾ എന്തിനാണ് ഹസ്ബൻഡ്സിനെല്ലാം വിട്ട് എന്റെ അടുത്ത് വന്നിരിക്കുന്നത്? നിങ്ങളത് ചെയ്യുന്നത് ശരിയല്ല. നിങ്ങളൊരു കാര്യം ചെയ്യണം. ഞാനൊരു കഥ പറയട്ടെ നിങ്ങളുടെ അടുത്ത്. ഒരു പതിവ്രതയായൊരു ഭാര്യ ഉണ്ടായിരുന്നു. അവരുടെ ഹസ്ബൻഡും വൈഫും കൂടി ഇരുന്ന് യജ്ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോ അവരുടെ മകൻ അറിയാതെ വന്ന ആ യജ്ഞകുണ്ടത്തില് വീണുപോയി. അപ്പൊ അവര് പതിവ്രത ആയതുകൊണ്ട് ആ കുട്ടിക്ക് ഒന്നും സംഭവിച്ചില്ല. അപ്പൊ ശരിക്കും സ്ത്രീകൾ ചെയ്യേണ്ടത് ഹസ്ബൻഡിനെ അത്രയും നന്നായി ശുശ്രൂഷിക്കണം. അതാണ് പതിവ്രതകളുടെ കടമ. നിങ്ങൾ എൻ്റെ അടുത്ത് വന്നിരിക്കുന്നത് ശരിയല്ല എന്ന് പറയും. അപ്പൊ ഗോപികമാര് പറയും, നീ കഥ പറഞ്ഞ് പറ്റിക്കാൻ നല്ല മിടുക്കനാണ്, നിങ്ങൾ നിനക്കൊരു കഥ പറഞ്ഞു തരട്ടെ ചോദിക്കും. എന്നിട്ട് ഗോപികമാര് പറയും, ഒരു സ്ത്രീ, അവരുടെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു. അപ്പോ ആ ബ്രാഹ്മണന് ഒരു അന്യദേശത്തേക്ക് യാത്ര പോവേണ്ടി വന്നു. അപ്പോ അവർ പോകുമ്പോ പറയും, എനിക്ക് എന്റെ ഹസ്ബൻഡിനെ പൂജിക്കാൻ പറ്റുന്നില്ലല്ലോ, അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നു, ഒറ്റയ്ക്ക് ആവില്ലേ പറയുമ്പോ ആ ബ്രാഹ്മണൻ പറയും, നിനക്കൊരു കാര്യം ചെയ്യേണ്ട, ഒരു രൂപം ഞാൻ ഇവിടെ ഉണ്ടാക്കി വെക്കാം, നീ അതിനെ പൂജിച്ചോളൂ, ഞാൻ തന്നെയാണെന്ന് സങ്കല്പിച്ചുകൊണ്ട് പൂജിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ആ ബ്രാഹ്മണന്റെ പ്രതിമയെ ഈ സ്ത്രീ പൂജിക്കാൻ തുടങ്ങും ബ്രാഹ്മണൻ പോകുമ്പോ. അത് കഴിഞ്ഞ് കുറെ ദിവസം കഴിഞ്ഞ് ആ ബ്രാഹ്മണൻ തിരിച്ചു വന്ന് കഥകില് മുട്ടാണ്, ഈ സ്ത്രീയെ വിളിച്ചിട്ട് കഥക് തുറക്കൂ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഗോപികമാര് ചോദിക്കും, ആ സ്ത്രീ എന്താണ് ചെയ്യേണ്ടത്? ആ പ്രതിമയെ പൂജിക്കണോ അതോ കഥക് തുറന്നു കൊടുക്കണോ ചോദിക്കും. അപ്പൊ കൃഷ്ണൻ വേഗം പറയും, കഥക് തുറന്നു കൊടുക്കണം എന്ന് പറയും. അപ്പൊ ഗോപികമാര് പറയും, അത് തന്നെയാണ് കൃഷ്ണ ഞങ്ങൾ ചെയ്തത്. അങ്ങയുടെ തന്നെ മൂർത്തികളായിട്ടുള്ളവരാണ് ഞങ്ങളുടെ ഹസ്ബൻഡ്സ്. അപ്പൊ ശരിയായിട്ടുള്ള മൂർത്തി വരുമ്പോ ശരിയായിട്ടുള്ള ഭഗവാൻ വരുമ്പോ എന്തിനാണ് ഈ മൂർത്തികൾ എന്ന് ചോദിക്കും അത്രേ. അപ്പൊ കൃഷ്ണൻ പറയും, എനിക്ക് നിങ്ങളോടുള്ള കടപ്പാട് ഒരിക്കലും തീർക്കാൻ പറ്റില്ല ഗോപികമാരെ എന്ന് പറയും. അങ്ങനെ ഒരു കഥ കേട്ടു മതി. ഹരേ കൃഷ്ണ, ഹരിബോൾ. നല്ല കഥയായിട്ടുണ്ട് കേട്ടോ സുഭാഷിണി മാതാജി. എല്ലാവരും അങ്ങനെ പറയണം. മാതാജിയുടെ സ്ഥലം എവിടെയാ? പാലക്കാടാണ് എന്നെ മാരേജ് ചെയ്തിരിക്കുന്നത്. തൃശ്ശൂരാണ് അത് ഇരുന്നിരുന്നത് മാതാജി. എന്റെ വീട് തൃശ്ശൂരാണ്. ഇപ്പൊ എഗെയിൻ പാലക്കാടാണ് ഞാൻ ഇരിക്കുന്നത്. എത്ര സമയായി ദീക്ഷ കിട്ടിയിട്ട്? ദീക്ഷ കിട്ടിയിട്ട് 11 വർഷമായി മാതാജി. ഓ, എന്നെക്കാളൊക്കെ ഫാർ സീനിയറാ. ഓ, അങ്ങനെയില്ല മാതാജി. ഭക്തിയില് മാതാജി നിങ്ങൾ എല്ലാവരും തന്നെയാണ് എന്റെ സീനിയേഴ്സ്. ഹരേ കൃഷ്ണ. ഗുരുവിന്റെ കൃപ കൊണ്ട് വേഗം കിട്ടിയെന്നേ ഉള്ളൂ. നമ്മളെല്ലാവരും ഒരേപോലെ തന്നെയാ. നമ്മളൊക്കെ സാധകരല്ലേ, നമ്മൾ ഉയരാൻ വേണ്ടി പരിശ്രമിക്കണവരല്ലേ. നമുക്ക് സത്സംഗത്തിലൂടെ അല്ലേ ഏറ്റവും ഉയരാനുള്ള ഒരു മാർഗം. അത് ചെയ്യാം നമുക്ക്. ഹരേ കൃഷ്ണ. ഇനി 4 മിനിറ്റും കൂടി ഉണ്ട്. ആരാ അടുത്ത കഥ പറയാ? അടുത്ത കഥ പ്രജീഷ് പ്രഭു പറയൂ. പ്രഭുവിന് കുറെ കഥ അറിയാം. ഹരേ കൃഷ്ണ മാതാജി. ഒന്നും തയ്യാറായിട്ടില്ല മാതാജി, മറ്റൊരു അവസരത്തിൽ പറയാ. ശരി. വേറെ ആരാ പറയണേ? അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ തന്നെ ചാൻസ് കൊണ്ടുകൂട്ടാ. വേഗം പറഞ്ഞോളൂ, വേഗം പറയൂ ആരെങ്കിലും. ഇപ്പൊ സുഭാഷിണി മാതാജി എത്ര നല്ല കഥ പറഞ്ഞു. അതേപോലെ അറിയണത് അറിയണത് മതി, നല്ലതാണ്. അങ്ങനെയല്ല, അറിയണ കഥ പറ. ഹരേ കൃഷ്ണ. പറയൂ. ഗുരുവായൂരില് പ്രഭുവിനെ കാണട്ടെ. പ്രഭുവിനെ കാണുന്നില്ല. ഇവിടെ കറണ്ട് ഇല്ല മാതാജി. ഇവിടെ കാണാൻ പറ്റില്ല ഞാൻ വീഡിയോ ഓൺ ചെയ്താലും. ഓക്കെ, പറഞ്ഞോളൂ. ഗുരുവായൂര് ബില്വമംഗലം സ്വാമികളുടെ ഒരു കഥയാണ് ഇത്. ബില്വമംഗലം സ്വാമികള് ഗുരുവായൂര് ഉണ്ടായിരുന്നപ്പോ അദ്ദേഹത്തിന്റെ ആവശ്യങ്ങൾക്കൊക്കെ നമ്മുടെ ഗുരുവായൂരപ്പൻ തന്നെ അവിടെ എത്തി എല്ലാം ചെയ്തു കൊടുക്കുമായിരുന്നു.
ഒപ്പം പുരൊപ്പം കളിക്കലും തമാശ പറയലും കളിക്കലും എല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ വീട്ടില് ഒരു പണിക്കാരുണ്ടായിരുന്നു. ഒരു ഈ പശുക്കളെയും പോത്തുങ്ങളെയും ഒക്കെ നോക്കാനായിട്ട് ഒരു പണിക്കാരനുണ്ടായിരുന്നു. അപ്പൊ ആ പണിക്കാരന് ഇത് അറിയാം, ഇദ്ദേഹത്തിന്റെ കൂടെ ഭഗവാൻ തന്നെ നേരിട്ട് വന്നിട്ട് ഇദ്ദേഹത്തിന്റെ കൂടെ സല്ലപിക്കുന്നുണ്ട്, കളിക്കുന്നുണ്ട്, വർത്തമാനം പറയുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ആ പണിക്കാരന് അറിയാം. അപ്പൊ ആ പണിക്കാരൻ ഇങ്ങനെ ഒരു ദിവസം നമ്മുടെ വില്വമംഗലം സ്വാമികളോട് ചോദിക്കും, സ്വാമികളെ, നിങ്ങൾ എപ്പോഴും ഭഗവാനെ കാണുന്നുണ്ടല്ലോ, എനിക്കും ഭഗവാനെ കാണണമെന്നുണ്ട്, അതിനെന്താ വഴി എന്ന് പറയും. ചോദിക്കുമ്പോ വില്വമംഗലം സ്വാമികൾക്ക് ഭയങ്കര അവനോട് ഒരു ഏളനമായിട്ട്, അതായത് അവൻ എന്തിട്ട് അറിയാം, അവൻ ഈ ഒരു പണിക്കാരൻ ഇത്രയും ഒന്നും അറിയാത്തവൻ എന്നുള്ള രീതിയിൽ അവനെ താത്തി വിചാരിച്ചുകൊണ്ട് അദ്ദേഹം പറയും, നിനക്കൊന്നും അതിനൊന്നും സാധിക്കത്തില്ല എന്ന് പറഞ്ഞ് കൈയൊഴിയും. പക്ഷെ പല പ്രാവശ്യം വീണ്ടും വീണ്ടും ഇവൻ ഇങ്ങനെ ആവശ്യപ്പെടുകയാണ്. അപ്പൊ ഒരു ദിവസം ശല്യം സഹിക്കാൻ മേലാഞ്ഞിട്ട് അദ്ദേഹം പറയാണ്, ഭഗവാൻ പോത്തിന്റെ രൂപമാണ് എന്ന് പറയും. അപ്പോ ഇവന് ആകെ വിഷമാവും. ചോദിക്കും, ശരിക്കും അതേടാ നമ്മുടെ ആ കൊമ്പൻ പോത്തില്ലേ, അതിന്റെ രൂപമാണ് എന്ന് പറയും. അവൻ മേയ്ക്കുന്ന ഒരു പോത്തിന് വലിയ കൊമ്പുള്ള ഒരു പോത്തുണ്ട്, അപ്പൊ അതിന്റെ രൂപം അതിന്റെ ഭഗവാന് എന്ന് പറയുന്നതും അവൻ ശരി, ഇപ്പൊ അദ്ദേഹം പറഞ്ഞതല്ലേ, അപ്പൊ അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് പൂർണ്ണമായ വിശ്വാസത്തോട് കൂടിയിട്ട് അവൻ പിന്നീട് ഭഗവാനെ ആ രൂപത്തിലാണ് അവൻ സങ്കല്പിക്കുന്നത്. അപ്പൊ ഇദ്ദേഹത്തിന്റെ കൂടെ ഭഗവാൻ കളിക്കുന്നു, ഓടുന്നു, ചാടുന്നു, അതൊക്കെ ചെയ്യുന്നതൊക്കെ ഇവൻ കാണുന്നത് എങ്ങനെയാണെങ്കിൽ ഒരു പോത്തിന്റെ കൂടെ കളിക്കുന്നതായിട്ടാണ്, പോത്തുംകുട്ടിയുടെ കൂടെ കളിക്കുന്നതായിട്ടാണ് ഇവൻ സങ്കല്പിക്കുന്നത്. അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ വില്വമംഗലം സ്വാമിയാര് അമ്പലത്തിൽ നിന്ന് വരികയാണ്. അമ്പലത്തിൽ പോയിട്ട് അമ്പലത്തിൽ നിന്ന് വരുമ്പോ ഒപ്പം കൃഷ്ണനും പോന്നു വില്വമംഗലം സ്വാമിയാറിന്റെ കൂടെ. അപ്പൊ ഇവരുടെ പുറകില് ഇവനും കൂടി, ഈ പണിക്കാരനും കൂടി. അപ്പൊ അങ്ങനെ ഈ പണിക്കാരൻ കാണുന്നത് വില്വമംഗലം സ്വാമിയാരുടെ കൂടെ ഒരു പോത്തുംകുട്ടി പോകുന്നതായിട്ടാണ്. ഇങ്ങനെ പുറകിൽ വന്നുകൊണ്ടിരിക്കുന്നു. വില്വമംഗലം സ്വാമിയാർ വർത്താനം പറഞ്ഞുകൊണ്ട് വരുന്നു. അപ്പൊ അങ്ങനെ വരുമ്പോ അവിടെ പടിപ്പുര വളരെ കുഞ്ഞു പടിപ്പുരയാ. അപ്പൊ ആ പടിപ്പുര കൂടെ വില്വമംഗലം സ്വാമിയാർ അങ്ങോട്ട് കയറി അകത്തോട്ട് പോയി. കൃഷ്ണന് അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. എന്താ വെച്ചാൽ കൃഷ്ണന്റെ കൊമ്പ് രണ്ടും തടയുകയാണ്. അപ്പോ വില്വമംഗലം സ്വാമിയാർ തിരിച്ചിട്ട് എന്താ വരൂ എന്ന് പറയുമ്പോ കേറുന്നില്ല. അപ്പൊ പുറകിൽ നിൽക്കുന്ന ഈ പണിക്കാരൻ പറയാണ്, കൃഷ്ണ തലയൊന്ന് ചെരിച്ചിട്ട് അകത്തേക്ക് കിടത്ത്, അപ്പൊ കേറാൻ പറ്റുന്നു എന്ന് പറയാണ്. അപ്പൊ വില്വമംഗലം സ്വാമിയാർക്ക് ആകെ എന്താ തല ചെരിച്ച് കിടക്കാൻ പറയണ ഇവൻ കൃഷ്ണനെ കാണുന്നുണ്ടോ എന്ന് സംശയമായി. നീ എന്താ അങ്ങനെ പറയണേ എന്ന് പറഞ്ഞതും ഇയാൾ പറയാണ്, അല്ല തിരുമേനി പറഞ്ഞില്ലയോ, പോത്തുംകുട്ടനെ പോലെയാണ്, എനിക്ക് ഭഗവാനെ കാണാൻ പറ്റുന്നുണ്ട്, ഭഗവാന്റെ 2 കൊമ്പും അവിടെ തടയുന്നുണ്ട്, അതുകൊണ്ടാണ് പടിപ്പുരക്കകത്ത് കേറാൻ പറ്റാത്തത്. അപ്പൊ ഞാൻ പറഞ്ഞു തല കിടക്കാനായിട്ട്. അപ്പോ വില്വമംഗലം സ്വാമിയാർക്ക് അങ്ങനെ അല്ല, എന്താ വെച്ചാ പണ്ടൊക്കെ തൊട്ടുകൂടായ്മയൊക്കെ ഉള്ള കാലമല്ലേ, ഇതിനെയൊന്നും തൊടത്തില്ല. പക്ഷെ ഇദ്ദേഹം വേഗം അവനെ കെട്ടിപ്പിടിച്ച് അവനോട് അവന്റെ കാക്കിൽ വീഴാൻ പോവുകയാണ്. അപ്പൊ എന്താ തിരുമേനി കാണിക്കുന്ന, എന്നെ തൊടരുതെന്ന് പറഞ്ഞ് അവൻ മാറി നിൽക്കുന്നു. അപ്പൊ പറഞ്ഞു, ഇല്ലില്ല, നീ വലിയ ഭക്ത ശിരോമണിയാണ്, നിനക്ക് ഭഗവാനെ ഞാൻ തമാശയ്ക്ക് ഒരു രൂപം പറഞ്ഞിട്ട് നീ ആ രൂപത്തിൽ തന്നെ ഭഗവാൻ നിനക്ക് കാണാൻ വേണ്ടിട്ട് ആ രൂപത്തിൽ വന്നു എന്ന് പറയുമ്പോ ബെറ്റർ ദൻ ഉന്നത ഭക്തനാണ്, വലിയ ഭക്തനാണ്. അവൻ ഇദ്ദേഹത്തിന്റെ കാക്കിൽ വീണിട്ട്, നിങ്ങളാണ് എനിക്ക് ഈ ഭഗവാനെ കാണാനുള്ള വഴി പറഞ്ഞു തന്ന ഗുരു നിങ്ങളാണ് എന്നും പറഞ്ഞിട്ട് അവൻ കാക്കിൽ വീഴുവാണ്. അപ്പൊ ഈ കഥയിലൂടെ
ഒരു ഗുരുവാക്യത്തിന് എത്രത്തോളം നമ്മൾ ആ, ശ്രേയസ് കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്തേക്ക് ഭഗവാൻ എത്ര എളുപ്പത്തിൽ ആ, എത്തും ആ, എന്നുള്ളത് അതെ കാണിച്ചു അതെ തരുന്നതായിട്ടാണ് അതെ അതെ. അറിയുന്നത്. ഹരേ കൃഷ്ണ. പെട്ടെന്ന് തന്നെ ആ ശിഷ്യന് ഭഗവത് സാക്ഷാത്കാരം കിട്ടുകയാണ്. ഗുരുവിന് ചിലപ്പോ എത്രയോ അനവധി വർഷം കൊണ്ടായിരിക്കും സാധ്യമായത്. പക്ഷെ ശിഷ്യന് പെട്ടെന്ന് തന്നെ സാധ്യമായി അല്ലേ? നല്ല കഥ. പ്രഭുവിനെ കാണട്ടെ ഒന്ന്. ഇനി വീഡിയോ ഓൺ ചെയ്യൂ. എവിടെ പ്രഭു? വീഡിയോ ഓഡിയോ ഓൺ ചെയ്യൂ. ആ, പ്രഭുവിനെ കണ്ടു. പ്രഭു എത്ര ഓഡിയോ ഓൺ ചെയ്യൂ. മ്യൂട്ടാണ്. ഹരേ കൃഷ്ണ. ആ ആ പ്രഭു എത്ര വർഷമായി ദീക്ഷയൊക്കെ കിട്ടി? 2016 മോനെ. 16 9 years ആയി. 9 years ആയി. പിന്നെ ഇപ്പൊ എവിടെയാ? ഇവിടെ കൈപ്പറമ്പിലാണോ? കേൾക്കുന്നില്ല. തൃശ്ശൂരാണ് താമസം. ഓക്കെ. ടെമ്പിളിന്റെ അടുത്താണോ? നമ്മുടെ ടെമ്പിളിന്റെ? അല്ല അല്ല, തൃശ്ശൂര് കൈപ്പറമ്പിന്റെ അടുത്തല്ല. കൈപ്പറമ്പ് സൗത്ത് വൃന്ദാവന്റെ അടുത്തല്ല, പക്ഷെ അങ്ങോട്ട് പോകാറുണ്ട്. ആ ഇവിടെ തൃശ്ശൂരിലാണ് ഞങ്ങള്, നാമഹട്ടയിലാണ് പോകുന്നത്. ഓ ശരി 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 പ്രഭു. ഹരേ കൃഷ്ണ. ഹരി ബോൽ. നല്ല കഥയായിരുന്നു. ഇതുപോലെ എല്ലാരും കഥ പറയണം. അപ്പോൾ നിങ്ങളെ എല്ലാം എനിക്ക് പരിചയപ്പെടുകയും ചെയ്യാം. അങ്ങനെ കേട്ടോ. എല്ലാരും ഓരോരോ കഥ പറയണം. അങ്ങനെ നല്ല സത്സംഗമായിട്ട് നമുക്ക് നീങ്ങണം. അപ്പൊ ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ ഇന്ന്? മാതാജി. ഹരേ കൃഷ്ണ. എല്ലാരും